പ്രിയ പ്രേക്ഷകർക്ക് ഗുരുവദം ടിവിയിലേക്ക് സ്വാഗതം. വാദത്തിൻ്റെയും ജയത്തിൻ്റെയും തർക്കത്തിൻ്റെയും ഈ ലോകത്ത് അറിയാനും അറിയിക്കുവാനുമായി പുതിയ സംസ്കാരത്തിൻ്റെ, പുതിയ സംവാദത്തിൻ്റെ, പുതിയ ബോധത്തിൻ്റെ ചിന്തകൾ പകർന്നു നൽകിയ ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്വരൂപം ഗുരുവദം ടിവിയിലൂടെ ഗുരുസ്വരൂപത്തിൻ്റെ അകമ്പൊരുൾ എന്ന വിഷയത്തിൽ സി എച്ച് മുസ്തഫ മൗലവി ചങ്ങനാശ്ശേരി എസ് എൻ ഡി പി യൂണിയനിലെ തോട്ടയ്ക്കാട് ശാഖയിൽ നടന്ന പ്രഭാഷണ പരമ്പരയിൽ സംസാരിക്കുന്നത് കാണാം. ദൈവത്തിന് സ്തുതി. പ്രവാചക ഗുരുപരമ്പരയ്ക്ക് പ്രണാമം. വേദിയിലുള്ള പ്രിയ സുഹൃത്ത് കെ ആർ റജി, സന്തോഷ് കുമാർ, ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തോട്ടയ്ക്കാട്ട് എസ് എൻ ഡി പി ശാഖ ഇത്തരത്തിലുള്ള ഒരു ഗുരുദേവ പ്രതിഷ്ഠാവാർഷിക മഹോത്സവവും ഗുരുദേവ ലക്ഷാർച്ചനയും ഉൾപ്പെടുന്ന ഈ ഉത്സവ പരിപാടിയുടെ ഭാഗമായി ഇത്തരത്തിലുള്ള വൈജ്ഞാനികമായ സദസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ ഞാൻ എൻ്റെ സന്തോഷമറിയിക്കുകയും അതിന് മുൻകൈയെടുത്ത ഇതിൻ്റെ സംഘാടകരെ ഹൃദ്യമായി അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ആരാധനകളും ഭക്തിയുമെല്ലാം ഒരു ചടങ്ങായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അതിന് അപ്പുറത്ത് ആരാധനകളുടെയും ഭക്തിയുടെയും ഉത്സവങ്ങളുടെയുമൊക്കെ അന്തരീക്ഷം വൈജ്ഞാനികവും ജ്ഞാനപരവുമായ സാധ്യതകളായി ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ മഹത്തായ ഒരു കാര്യമാണ്. ശ്രീനാരായണ ഗുരു നമുക്കറിയാം, ജ്ഞാനത്തിനും അറിവിനും അപാരമായ പ്രാധാന്യവും സാധ്യതയും കൽപ്പിച്ച മഹാഗുരുവാണ്. അറിവില്ലെങ്കിൽ, ബോധമില്ലെങ്കിൽ മതമോ ദൈവമോ ഭക്തിയോ ഒന്നും ഗുണം ചെയ്യില്ലെന്ന് നിരന്തരമായി സമൂഹത്തെ ഉത്ബോധിപ്പിച്ച ഗുരുദേവൻ്റെ പേരിലുള്ള എല്ലാ സംഘടനകളും എല്ലാ കൂട്ടായ്മകളും ജ്ഞാനത്തിനും അറിവിനുമാണ് ഏറെ പ്രാധാന്യം നൽകേണ്ടത് എന്ന് പറയേണ്ടതില്ലല്ലോ. ഭക്തി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഭക്തിയെ നമുക്ക് നിഷേധിക്കാനോ നിരാകരിക്കാനോ സാധ്യമല്ല. മനുഷ്യൻ്റെ ആത്മഭാവമാണ് ഭക്തി എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ സാധ്യതകൾ അവസാനിക്കുന്നിടത്താണ് ഭക്തി ആരംഭിക്കുന്നത്. അഥവാ നാം നിസ്സഹായരാകുന്നിടത്താണ് ഭക്തി പ്രധാനമാകുന്നത്, അല്ലെങ്കിൽ പ്രസക്തമാകുന്നത്. അതിനാൽ ഭക്തിയെ നിരാകരിക്കാനോ ഭക്തി വേണ്ടെന്ന് പറയാനോ ആർക്കും സാധ്യമല്ല. അത് മനുഷ്യജീവിതത്തിൻ്റെ ബലവും മനുഷ്യനുള്ള ഒരു താങ്ങുമാണ് ഭക്തി എന്നത്. എന്നാൽ കേവലമായ ഭക്തിയെ ശ്രീനാരായണ ഗുരു നിരാകരിക്കുന്നുണ്ട്. കേവലമായ ഭക്തിക്കപ്പുറത്ത് ജ്ഞാനാധിഷ്ഠിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭക്തിയെയാണ് ഗുരു എപ്പോഴും നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിലുള്ള ഈ സ്ഥാപനം ഏതാണ്ട് 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവ പരിപാടിയിൽ എല്ലാ ദിവസവും പ്രഭാഷണ പരമ്പര നടത്തുകയും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമൂഹത്തെ ജ്ഞാനപരമായ വഴിയിലേക്ക് നടത്തുകയും ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായും ശ്രീനാരായണ ഗുരുവിനോടുള്ള നമ്മുടെ ഭക്തിയുടെ, നമ്മുടെ താല്പര്യത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ, പ്രിയത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നതിൻ്റെ ചുരുക്കം. പ്രിയമുള്ളവരെ,
ഇന്ന് നമുക്കറിയാം പരസ്പരം അറിയാത്ത ഒരു ലോകത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അറിയായികയാണ് ഇന്നത്തെ കാലത്തിൻ്റെ മുഖമുദ്ര. തൊട്ടടുത്തുള്ളവരെ പോലും അറിയാത്ത ഒരു ജീവിത ചുറ്റുപാടിലേക്ക് ഓരോരുത്തരും അവരവരുടെ തുരുത്തുകൾ തീർക്കുകയും ആ തുരുത്തുകളിൽ സ്വകാര്യമായി ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വീട്ടിലുള്ളവർ പോലും, ഒരു വീട്ടിലുള്ള അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ അഞ്ചംഗങ്ങളും അഞ്ച് തുരുത്തായി മാറുകയും അഞ്ച് ലോകമായി തീരുകയും അഞ്ച് വഴികളായി വിഭജിക്കപ്പെടുകയും അങ്ങനെ അഞ്ചാളുകളും പരസ്പരം കാണാത്ത അറിയാത്ത മേഖലകളായി തീരുകയും ചെയ്യുന്ന ഒരു പുതിയ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരു പ്രസക്തമാകുന്നത്, ഗുരുവിൻ്റെ ദർശനങ്ങൾ പ്രസക്തമാകുന്നത് മനുഷ്യൻ തമ്മിലുള്ള ആത്മബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നു എന്നിടത്താണ്. ഗുരു എപ്പോഴും പറയുന്ന ഒരു കാര്യം, ആത്മസഹോദരരാണ് നാം എന്നാണ്. ആത്മസഹോദരർ എന്ന് പറയുമ്പോൾ രണ്ട് മതക്കാർ തമ്മിലല്ല, രണ്ട് വിഭാഗങ്ങൾ തമ്മിലല്ല, രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലല്ല, രണ്ട് വ്യക്തികൾ തമ്മിലാണ് എന്ന് കൂടി അറിയണം. നമ്മുടെ വീടകങ്ങളിൽ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിൽ, അമ്മയും മകളും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ, ജ്യേഷ്ഠനും അനുജനും തമ്മിൽ, ആങ്ങളയും പെങ്ങളും തമ്മിൽ, ഇങ്ങനെ എല്ലാവരും രണ്ട് വ്യക്തികൾ തമ്മിൽ ആത്മസഹോദരരാണ് എന്നിടത്ത് നിന്നാണ് ലോകത്തോളം വളരുന്ന ആത്മസാഹോദര്യത്തിൻ്റെ സ്നേഹമുദ്രാവാക്യം ഗുരു ഉയർത്തുന്നത് എന്ന് നമ്മൾ അറിയണം. ഇത് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ് തുടങ്ങേണ്ടത്. നാം വീട്ടിലില്ലാത്തത് ലോകത്ത് തിരയുകയാണ്, വീട്ടിലില്ലാത്തത് ലോകത്തുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, വീട്ടിലില്ലാത്തത് നാം സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഒരു വൈരുദ്ധ്യമാണ്. നാം നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ വീട്ടിൻ്റെ, നമ്മുടെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണരുന്ന ആത്മഭാവങ്ങളെയാണ് നാം സമൂഹത്തിൽ തിരയേണ്ടത്. സമൂഹം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മിൽ നിന്ന് വേറിട്ട ഒരു സമൂഹമില്ല, നമ്മിൽ നിന്ന് വേറിട്ട ഒരു ജീവിതവുമില്ല. സമൂഹത്തിൻ്റെ ഒന്നാമത്തെ വ്യക്തി ഞാനാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഗുരുവിൻ്റെ ദർശനങ്ങൾ നാം പഠിക്കേണ്ടത്. അപ്പോൾ ഗുരു നമ്മെ തന്നെയാണ് ഉണർത്തുന്നത്. എന്തിനാണ് ഗുരു കണ്ണാടി പ്രതിഷ്ഠിച്ചത് എന്ന് ചോദിച്ചാൽ, കണ്ണാടിയിൽ നാം തെളിയുന്നു എന്നുള്ളത് കൊണ്ടാണ്. നാം എപ്പോഴും മറ്റുള്ളവരെ നോക്കുന്നവരാണ്. അവരുടെ ജീവിതത്തെ, അവരുടെ വാക്കുകളെ, അവരുടെ ഉടയാടകളെ, അവരുടെ യാത്രകളെയൊക്കെ, മറ്റുള്ളവരുടെ ജീവിതത്തെയാണ് നാം നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിനെയാണ് നാം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മോട് ഗുരു മറ്റുള്ളവരെയല്ല നിന്നെ തന്നെയാണ് കാണേണ്ടത് എന്ന്, നിന്നിലേക്കാണ് നോക്കേണ്ടത് എന്ന്, നമ്മിൽ തന്നെ നമ്മെ തിരയണമെന്ന് ഗുരു ആഹ്വാനം ചെയ്യുന്നതാണ് ഗുരുവിൻ്റെ കണ്ണാടി പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അങ്ങനെ നാം നമ്മെ അറിയുക എന്ന വലിയ തത്വമാണ് ഗുരു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാം നമ്മെ അറിയണം. ഈ അറിവാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മെ അറിയാതിരിക്കുകയാണ് ഏറ്റവും വലിയ അജ്ഞത. ലോകത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു എന്ന് വരാം, ഒരുപാട് കാര്യങ്ങൾ അറിയാം. നിങ്ങൾക്ക് ഗണിതമറിയാം, നിങ്ങൾക്ക് കെമിസ്ട്രി അറിയാം, നിങ്ങൾക്ക് ഭൗതികശാസ്ത്രമറിയാം, നിങ്ങൾക്ക് ഊർജ്ജതന്ത്രമറിയാം, നിങ്ങൾക്ക് ചരിത്രമറിയാം, നിങ്ങൾക്ക് ഭാഷകൾ അറിയാം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ അറിയില്ലെങ്കിൽ, എനിക്ക് എന്നെ അറിയില്ലെങ്കിൽ, അവനവനെ അറിയില്ലെങ്കിൽ പിന്നെ മറ്റുള്ള അറിവെല്ലാം നിഷ്ഫലമാണെന്നും ആ അറിവാണ് ഏറ്റവും വലിയ അറിവെന്നും അതില്ലാത്ത അറിവുകളൊക്കെയും നിഷ്പ്രയോജനമാണെന്നുമാണ് ഗുരു നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കണ്ണാടി പ്രതിഷ്ഠിക്കുന്നത്. കണ്ണാടിയിൽ തെളിയുന്നത് നമ്മളെ നാം തന്നെയാണ്. നമ്മളെയാണ് നാം അറിയേണ്ടത്. അതാണ് തത്വമസിയിലൂടെ, അഹം ബ്രഹ്മാസ്മിയിലൂടെ, മഹാവാക്യങ്ങളിലൂടെ നിരന്തരമായി നമ്മെ വേദാന്തങ്ങൾ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, വേദജ്ഞാനം നമ്മെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നാം നമ്മെ അറിയണം എന്നുള്ളതാണ്. നാം നമ്മെ അറിയണം. ഞാൻ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഞാൻ എവിടെ നിന്ന് വരുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഞാൻ എങ്ങോട്ട് പോകുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഞാൻ എന്തിന് ജനിച്ചു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ലഭിക്കേണ്ടത്. ഈ ഉത്തരങ്ങളിലേക്കാണ് ഗുരു നമ്മെ നയിച്ചിട്ടുള്ളത്. അത് ദൈവദശകം മുതൽ, ആത്മോപദേശ ശതകം മുതൽ, ഗുരുവിൻ്റെ അനുകമ്പാദശകം മുതലുള്ള എല്ലാ കൃതികളിലൂടെയും ഗുരു നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. കോഹം, ഇതാണ് ചോദ്യം. കോഹം, ഞാനാരാണ്, ഞാനാരാണ്? അത് തത്വമസിയായി, അഹം ബ്രഹ്മാസ്മിയായി, അയമാത്മാ ബ്രഹ്മമായി നിരന്തരമായി നമ്മെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗുരു. അവിടെയാണ് നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും. ഇങ്ങനെ നീ തന്നെയാണ് സത്യം, നീ തന്നെയാണ് ജ്ഞാനം, നീ തന്നെയാണ് സർവവും എന്ന്, ഭൂതവും ഭാവിയും വേറല്ല, ഓതും മൊഴിയും ഓർക്കിൽ നീ എന്ന് ഗുരു പറയുമ്പോൾ ഇതിലൂടെ തെളിയുന്നത് ദൈവത്തെയാണ് നാം അന്വേഷിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്നു എന്ന് വെച്ചാൽ എവിടെ നിന്നാണ് ദൈവത്തിൻ്റെ അന്വേഷണം തുടങ്ങേണ്ടത്? പണ്ടൊരു കഥയുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ.
നിധി തേടി യാത്രയായ ഒരു മനുഷ്യന്റെ കഥ. അദ്ദേഹം നിധിയുണ്ടെന്നറിയുന്നു. അങ്ങനെ നിധിയുണ്ടെന്നറിഞ്ഞ് നിധിയുണ്ടെന്ന് തോന്നിയ ഇടങ്ങളൊക്കെ കുഴിക്കുകയാണ്. അങ്ങനെ കുഴിച്ചു കുഴിച്ച് നാട് നീളെ കുഴിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് നാട് നീളെ അന്വേഷിച്ച് അവസാനം അദ്ദേഹം എത്തുന്നത്, ആദ്യം എവിടെ നിന്നാണോ അദ്ദേഹം തുടങ്ങിയത്, ആ ചവിട്ടി നിന്ന മണ്ണിലായിരുന്നു നിധി ഉണ്ടായിരുന്നത് എന്നടുത്താണ്. അവിടെയായിരുന്നു നിധി. നാം നിന്നിടത്ത് കുഴിക്കാൻ മറന്നുപോകുന്നു, നാം ഉള്ളയിടത്ത് തിരയാൻ മറന്നുപോകുന്നു, നാം നമ്മുടെ അടിസ്ഥാനങ്ങളിൽ പരതാൻ മറന്നുപോകുന്നു, നാം മറ്റുള്ളിടങ്ങളിൽ പരതുന്നു. മറ്റുള്ളിടങ്ങളിലല്ല, നാം നമ്മിൽ തന്നെയാണ്. കസ്തൂരിമാനിൻ്റെ ഒരു കഥയുണ്ട്. കസ്തൂരിമാനിൻ്റെ ശരീരത്തിൽ കസ്തൂരി പൂക്കുന്ന ഒരു ഘട്ടമുണ്ട്. അങ്ങനെ കസ്തൂരി പൂക്കുന്ന ഒരു ഘട്ടത്തിൽ കസ്തൂരി ചെറിയ ചെറിയ മെഴുക് പോലെ അതിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ നിറയുന്ന ഘട്ടത്തിൽ അഭൗമമായ സുഗന്ധം, അതിതീവ്രമായ സുഗന്ധം അതിൻ്റെ ശരീരത്തിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഒഴുകുമത്രേ. അങ്ങനെ ഇതിൻ്റെ സുഗന്ധത്തിൻ്റെ ഉറവിടം അറിയാത്ത ഈ കസ്തൂരിമാൻ സുഗന്ധത്തിൻ്റെ ഉറവിടം തേടി കാടായ കാട് മുഴുവൻ ഓടിക്കൊണ്ടേയിരിക്കും. എവിടെ നിന്നാണ് ഈ സുഗന്ധം എത്തുന്നിടത്തൊക്കെയും വെളിച്ചം, എത്തുന്നിടത്തൊക്കെയും സുഗന്ധം. അങ്ങനെ ഓടിയോടി തളർന്ന് മെലിഞ്ഞ് അവസാനം ഈ ഇതിൻ്റെ ശരീരത്തിൽ നിന്ന് ഈ കസ്തൂരി മുഴുവനും ഊർന്ന് താഴെ വീഴുമ്പോഴാണ് കസ്തൂരിയുടെ ഗന്ധമില്ലാതാകുന്നത്. അപ്പോഴാണ് ഇത് ഈ വാസ് ഇത് തൻ്റെ അന്വേഷണം നിർത്തുന്നത്. തൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ, തൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഈ സുഗന്ധമെന്ന തിരിച്ചറിവ് കസ്തൂരിമാനുണ്ടാകുന്നില്ല. ഇങ്ങനെ നമ്മിൽ തന്നെയുള്ള ഈശ്വരീയതയെ, നമ്മിൽ തന്നെയുള്ള നമ്മളെ, ഞാനെന്ന എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ആ ചൈതന്യത്തെ, ഭാവത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഗുരു നമ്മെ നിരന്തരമായി പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മെ നാം തിരിച്ചറിയണം. അങ്ങനെ വരുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മിൽ നിന്ന് അന്യമല്ലെന്നും അതെല്ലാം നമ്മുടെ തന്നെ ഭാഗമാണെന്നും ഞാൻ തന്നെയാണതെന്നും നമുക്ക് തിരിച്ചറിവുണ്ടാകും. ഈ തിരിച്ചറിവില്ലായകയാണ് ഇന്ന് ലോകത്ത് അനുഭവിക്കുന്ന പ്രശ്നം. ഞാൻ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത്, ഇത് ഗുരു അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരന്, അപരൻ എന്ന വാക്ക് ഗുരു നിരന്തരമായി ഉപയോഗിക്കുന്നുണ്ട്. അപരൻ എന്ന വാക്ക് എന്ന് വെച്ചാൽ എന്നിൽ നിന്ന് വ്യത്യസ്തനല്ല, എൻ്റെ ഭാഗം തന്നെയാണ് അപരൻ. ഇങ്ങനെ പരാപരം എന്ന ഒരു വാക്ക് കേരളത്തിന്, മലയാളത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ഗുരുവാണ്. ഇങ്ങനെ അപരന് സുഖത്തിനായി വരുന്നത് മാത്രമാണ് എൻ്റെ സുഖത്തിന് ആയി ഞാൻ ആചരിക്കേണ്ടത് എന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഗുരു. ഈ ലോകത്തെ മുഴുവനും ഒന്നായി കാണാൻ ഓർക്കുകിൽ ആത്മസഹോദരങ്ങളല്ലേ നാം എന്ന് ഗുരു പറയുന്നത്, പാടുന്നത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു ലോകം എത്ര സുന്ദരമായിരിക്കുമെന്ന സ്വപ്നത്തിൽ നിന്ന് കൂടിയാണ്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു ലോകം. ഇന്ന് മുസ്ലിമിന് മുസൽമാനെ തിരിച്ചറിയാം, ഹിന്ദുവിന് ഹിന്ദുവിനെ തിരിച്ചറിയാം, ക്രൈസ്തവന് ക്രൈസ്തവനെ തിരിച്ചറിയാം, ഓരോ മതക്കാരനും അവൻ്റെ മതക്കാരനെ തിരിച്ചറിയാം. പക്ഷേ മനുഷ്യന് മനുഷ്യനെന്ന അർത്ഥത്തിൽ മനുഷ്യനെ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട്. ആലോചിച്ച് നോക്കൂ, തിരിച്ചറിയാനുള്ള ഒട്ടേറെ ഉപാധികളുണ്ട്. നിങ്ങളിൽ പലരും പൊട്ടുതൊട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുവാണ്. എൻ്റെ നെറ്റിയിൽ നിസ്കാരത്തഴമ്പുണ്ട്, അതുകൊണ്ട് ഞാനൊരു മുസൽമാനാണ്. പിന്നെ കൊന്തയുള്ള അല്ലെങ്കിൽ കുരിശ് ധരിച്ച മാലയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ക്രൈസ്തവരാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അടയാളങ്ങൾ, പർദ്ദാ ധരിച്ച സ്ത്രീകളുണ്ട്, തൊപ്പിയിടുന്ന പുരുഷന്മാരുണ്ട്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാവി ധരിക്കുന്ന സന്യാസിമാരുണ്ട്. ഇങ്ങനെ വസ്ത്രങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ മതാടയാളങ്ങളായി മനുഷ്യൻ അതും പേര് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മതത്തിൻ്റെ ആളുകളായി അവർ ചിത്രീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ അറിയപ്പെടുകയോ ചെയ്യുമ്പോൾ മനുഷ്യനെന്ന സ്വത്വത്തിൽ, മനുഷ്യനെന്ന അർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ഒരു വിധാനമായി നിൽക്കാൻ മനുഷ്യർക്ക് സാധിക്കാതെ പോകുന്ന ഒരു കാലത്താണ് ഗുരുവിൻ്റെ അനുകമ്പാ ദശകം. ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും എന്ന് ഗുരു നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുരു മനുഷ്യനെക്കുറിച്ചല്ല ഓർക്കുന്നത്, മനുഷ്യനെക്കുറിച്ച് മാത്രമല്ല, ഗുരുവിൻ്റെ മാനവികതയെന്ന് പറയുന്നത്, ഗുരുവിൻ്റെ ചിന്തയെന്ന് പറയുന്നത്, ഗുരുവിൻ്റെ ദർശനമെന്ന് പറയുന്നത് മനുഷ്യൻ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു ലോകമല്ല, മനുഷ്യന് മാത്രം സുഖമുണ്ടാകുന്ന ഒരു ലോകവുമല്ല. മറിച്ച് ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്ന് നാം അറിയാതെ നമ്മുടെ കാൽച്ചുവട്ടിൽ, നമ്മുടെ ചെരിപ്പിൻ്റെ താഴെ ഞെരിഞ്ഞമർന്നു പോകുന്ന, വേദനിക്കാനോ നിലവിളിക്കാനോ സാധിക്കാത്ത സാധുജീവികളായ ഉറുമ്പിനെപ്പോലും കണക്കിലെടുക്കുന്ന മഹാകാരുണ്യമാണ് ഗുരുവിൻ്റെത്. അതാണ് ഗുരുവിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത്. അങ്ങനെയൊരു കാരുണ്യത്തിൽ മാത്രമേ ഗുരുവിന് ജീവിക്കാനൊക്കുകയുള്ളൂ. അങ്ങനെയുള്ളൊരു കാരുണ്യത്തിൽ മാത്രമേ ഗുരു ഗുരുവായി തീരുന്നുള്ളൂ എന്നുള്ളതാണ്. ഒരു പീഡ ഇറുമ്പിനും വരുത്തരുതെന്ന് അതൊരു പ്രാർത്ഥനയാണ്. നമുക്ക് പ്രാർത്ഥനയുടെ വ്യത്യസ്തങ്ങളായ മാനങ്ങളുണ്ട്. നാം ക്ഷേത്രങ്ങളിൽ പോകുന്നു, പള്ളികളിൽ പോകുന്നു, ചർച്ചകളിൽ പോകുന്നു.
ഇങ്ങനെ ആരാധനാലയങ്ങളിൽ പോകുന്നു എന്നിട്ട് നാം പ്രാർത്ഥിക്കുന്നുണ്ട് എന്താണ് പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്നെ വിജയിപ്പിക്കണം എന്നെ രക്ഷപ്പെടുത്തണം എനിക്ക് സമ്പന്നത നൽകണം എനിക്ക് ആരോഗ്യം നൽകണം എൻ്റെ കുടുംബത്തിൽ ഭദ്രത നൽകണം എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണം എൻ്റെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം ഇതാണ് നമ്മുടെ നിരന്തരമായ പ്രാർത്ഥനകൾ അങ്ങനെ നാം വെള്ളരിക്കയ്ക്ക് വേണ്ടി പിന്നെ നെല്ലിക്കയ്ക്ക് വേണ്ടി കുമ്പളങ്ങയ്ക്ക് വേണ്ടി നെല്ലിന് വേണ്ടി അരിക്ക് വേണ്ടി സ്വർണത്തിന് വേണ്ടി പണത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു ഇതാണ് നമ്മുടെ പ്രാർത്ഥനയെങ്കിൽ ഗുരു പറയുന്ന പ്രാർത്ഥന അതല്ല ഗുരുവിൻ്റെ പ്രാർത്ഥന മറ്റൊന്നാണ് ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തെരുമൈ വിട്ടകലാത ചിന്തയും ദൈവമേ എന്നെ നീ പ്രാപ്തനാക്കണം എന്തിന് പ്രാപ്തനാക്കണം ഒരു പീഡ എറുമ്പിനും വരുത്താതെ ജീവിക്കാൻ ഒരു പീഡ എറുമ്പിനും വരുത്താതെ ഉറുമ്പിനെ പോലും നോവിക്കാതെ ജീവിക്കുന്ന ഒരു മാനസികാവസ്ഥ അത്തരത്തിലുള്ള കരുണ നിറഞ്ഞ ഒരു ഹൃദയം എനിക്ക് നൽകുമാറാകണേ എന്ന് പ്രാർത്ഥിക്കുവാനാണ് ഗുരു പഠിപ്പിക്കുന്നത് ഇതാണ് നമ്മുടെയും ഗുരുവിൻ്റെയും പ്രാർത്ഥന തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാം നമ്മുടെ വളരെ ചെറിയ നശിച്ചു പോകുന്ന ഇല്ലാതായി പോകുന്ന ക്ഷണികമായ വിഭവങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഗുരു ഒരു സ്നേഹത്തിൻ്റെ സാമ്രാജ്യം പണിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഒരു സ്നേഹത്തിൻ്റെ കരുണയുടെ ലോകം പണിയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അതുകൊണ്ടാണ് കരുണയും അൻപും അനുകമ്പയുമൊക്കെ ഗുരുവിൻ്റെ മഹാവാക്യങ്ങളായി വരുന്നത് അങ്ങനെയാണ് അരുളുള്ളവൻ അരുളുള്ളവനാണ് ജീവി എന്നുരുവിട്ട് ഉരുവിട്ടിയിടുക ഈ നവാക്ഷരി എന്ന് ഗുരു പറയുന്നത് അരുളുള്ളവനാണ് ജീവി അരുളും അമ്പും അനുകമ്പയും ഇത് മൂന്നുമാണ് ജീവതാരകം എന്നാണ് ഗുരു പറയുന്നത് ഇത് മൂന്നുമാണ് ജീവതാരകം ഇങ്ങനെ അരുളും അനുകമ്പയും അൻപുമൊക്കെ മനുഷ്യൻ്റെ ആത്മഭാവങ്ങളായി വരുമ്പോൾ ഇതിനപ്പുറത്ത് മറ്റൊന്നില്ലാത്ത ജീവിതത്തിൻ്റെ വിസ്മയങ്ങളായി തീരുമ്പോൾ അല്ലെങ്കിൽ അതൊരു വിസ്മയമായി തീരുന്നുവെന്നാണ് ഗുരു പറയുന്നത് ഇങ്ങനെയായി തീരണം നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടുന്ന വികാരം എന്താണ് നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ടുന്ന വികാരം എന്താണ് ഈ ചോദ്യം നാം ഗുരുവിനോട് ചോദിക്കുന്നുവെന്ന് വെക്കുക എന്താണ് ഗുരു എന്നെ നയിക്കേണ്ടുന്ന വികാരം ഭക്തിയാണോ എന്നെ നയിക്കേണ്ടുന്ന വികാരം വിപ്ലവ വീര്യമാണോ എന്നെ നയിക്കേണ്ടത് ധീരതയാണോ എന്നെ നയിക്കേണ്ടത് ഞാനെന്ന ഭാവമാണോ ഗുരു പറയും അതൊന്നുമല്ല നിന്നെ നയിക്കേണ്ടത് അതൊന്നുമല്ല പിന്നെയോ നിന്നെ നയിക്കേണ്ടത് അരുളും അൻപും അനുകമ്പയുമാണ് അരുളും അൻപും അനുകമ്പയുമാണ് അതാണ് ജീവതാരകം അതാണ് വഴികാട്ടുന്ന നക്ഷത്രം അതാണ് വഴി അതാണ് ലക്ഷ്യം അതാണ് നിന്റെ ജീവിതത്തിൻ്റെ ആകത്തുക അരുളുള്ളവനാണ് ജീവി അരുളില്ലാത്തവനോ അത് വെറും നാറുന്ന ഉടൽ മാത്രമാണെന്ന് ഗുരു പറയുന്നുണ്ട് നാറുന്നൊരുടൽ മാത്രമായി തീരും അവൻ ഇങ്ങനെയാണ് അപ്പോൾ അരുളും അൻപും അനുകമ്പയും ഇതാരോട് വേണം ഭാര്യയ്ക്ക് ഭർത്താവിനോട് വേണം വീട്ടിൽ അരുളും അൻപും അനുകമ്പയും ഇല്ലെങ്കിൽ നാട്ടിലതുണ്ടാക്കാൻ ശ്രമിക്കുന്നതിൽ കാര്യമില്ല വീട്ടിലുണ്ടാകണം സ്വന്തം ഭാര്യയോട് സ്വന്തം മക്കളോട് പ്രായമേറച്ചെന്ന അമ്മയോട് അവശനായ പിതാവിനോട് തൻ്റെ കൂടെയുള്ള സഹജീവികളോട് കൂട്ടുകുടുംബങ്ങളോട് അയൽപ്പക്കാരോട് നാട്ടുകാരോട് പ്രദേശവാസികളോട് തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് ഇങ്ങനെ അരുളും അൻപും അനുകമ്പയും ഒരുപോലെ ജ്വലിച്ചു നിൽക്കുമ്പോഴാണ് നാം മനുഷ്യരായി തീരുന്നത് ഉത്തമഭാവമുള്ള മനുഷ്യരായി മാറുന്നത് എന്നാണ് ഗുരു പറയുന്നത് ഈ ഒരു ജീവിതാനുഭവത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജീവിത പാഠത്തിലേക്കാണ് ഗുരു നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത് അങ്ങനെ ആയിത്തീരണമെന്നാണ് അല്ലാത്തത് ഞാൻ എന്ന ഭാവം എനിക്ക് എന്നോട് ആരുണ്ട് ചോദിക്കാൻ ഞാനെല്ലാം ചെയ്യും ഇതല്ല ഇതിനപ്പുറത്ത് നമുക്ക് അൻപുണ്ടാവുക അനുകമ്പയുണ്ടാവുക വിനയമുണ്ടാവുക നമ്മെ നാമാക്കി തീർക്കുന്നത് അതാണ് ആ അർത്ഥത്തിലാണ് നമ്മുടെ പ്രാർത്ഥനകൾ വികസിക്കേണ്ടത് ദൈവമെന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ നിറയുന്നത് ദൈവം എന്നാൽ എന്താണ് അത് സ്നേഹമാണ് അത് കരുണയാണ് മുഹമ്മദ് നബി പറയുന്നുണ്ട് ഇപ്പോൾ നിങ്ങൾ സാധാരണ കേൾക്കാറുണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മുസ്ലിങ്ങൾ അവരുടെ ഖുർആൻ വചനം പാരായണം ചെയ്യുന്ന ഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല കാര്യം തുടങ്ങുമ്പോഴൊക്കെയും ബിസ്മി ചൊല്ലി തുടങ്ങും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്താണതിൻ്റെ അർത്ഥം പരമകാരുണികനായ ദൈവമേ അങ്ങയുടെ നാമത്തിലാണ് ഞാൻ ഇതാരംഭിക്കുന്നത് എന്നാണ് പരമകാരുണികനായ ദൈവത്തെ വിളിച്ചുകൊണ്ടല്ലാതെ ഒരു മുസൽമാന് എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി തുടങ്ങാൻ സാധ്യമല്ല അങ്ങനെ വരുമ്പോൾ എവിടെയാണ് ബോംബിൻ്റെ വാളിൻ്റെ അക്രമത്തിൻ്റെ രക്തത്തിൻ്റെ ഹിംസയുടെ ഒരു വാതിൽ തുറക്കാൻ അയാൾക്ക് സാധിക്കുക മതം ഹിംസാത്മകമാകുന്നത് മതം രൗദ്രമാകുന്നത് മതം ക്രൗര്യമാകുന്നത് മതം അക്രമാസക്തമാകുന്നത് മതത്തിൻ്റെ അകക്കാമ്പ് നഷ്ടപ്പെടുമ്പോഴാണ് മതത്തിൻ്റെ അകക്കാമ്പ് നഷ്ടപ്പെടുമ്പോഴാണ് ഇന്ന് മതമെന്ന് പറയുന്നത്
അകക്കാമ്പുള്ള മതമല്ല, മറിച്ച് ചടങ്ങുകളാണ്, ആചാരങ്ങളാണ്, ആചാരങ്ങളാണ്. ശബരിമലയിലേക്ക് പോകുന്നതാണ് മതം, ഹജ്ജിന് മക്കയിലേക്ക് പോകുന്നതാണ് മതം, വേളാങ്കണ്ണിയിലേക്ക് പോകുന്നതാണ് മതം, മലയാറ്റൂർ മല കയറുന്നതാണ് മതം. അതിനപ്പുറത്ത് മതം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു ആത്മാവിൻ്റെ നനവായി, ആത്മാവിൻ്റെ സംഗീതമായി മാറാത്തിടത്ത് മതം ഹിംസാത്മകമാകും, അപരൻ്റെ കഴുത്തിലേക്ക് നീളുന്ന വാളാകും, അവരൻ്റെ നെറ്റിയിലേക്ക് ചൂണ്ടുന്ന തോക്കാകും. അങ്ങനെയാണ് മതം നമ്മുടെ മനസ്സിൻ്റെ സംഗീതമാകണം, ആർദ്രമാകണം. മതമെന്ന് പറയുന്നത് മനുഷ്യനെ നന്നാക്കാനാകണം, അല്ലാതെ മതമെന്ന് പറയുന്നത് അപരനെ ദ്രോഹിക്കാനാകരുത്. ഇന്നതാണ്. ഇന്ന് മതമെന്ന് പറയുന്നത് ഏറ്റവും ഭീകരമായൊരു പദമാണ്. അത് മനുഷ്യനെ ഭയപ്പെടുത്തുന്ന ഒരായുധമാണ്. ഈ ഒരു തലത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ ഏഷ്യയിലെ ഒന്നാമത്തെയും ലോകത്തിലെ രണ്ടാമത്തെയും സർവമത സമ്മേളനം ഗുരു വിളിച്ചു ചേർത്തു. ഗുരു വിളിച്ചു ചേർത്തപ്പോൾ ഗുരു അതിന് കൊടുത്ത മുദ്രാവാക്യം, ആ സമ്മേളനത്തിൻ്റെ മുദ്രാവാക്യം, ശ്ലോകൻ ഇങ്ങനെയാണ്: അറിയാനും അറിയിക്കാനുമാണ്, വാദിക്കാനും ജയിക്കാനുമല്ല. വാദിക്കാനും ജയിക്കാനുമല്ല. മതമെന്ന് പറയുന്നത് വാദമാണ്, പ്രതിവാദമാണ്, ജയമാണ്, തോൽവിയാണ്, അപരനെ അടിച്ചിരുത്തലാണ്, അപരനെ തർക്കിച്ച് തോൽപ്പിക്കലാണ്. ഇതാണ് മതം. നമുക്ക് പരിചയമുള്ള മതം അതാണ്. എൻ്റെ മതം ശരി, നിന്റെ മതം തെറ്റ്, എൻ്റെ മതം നല്ലത്, നിന്റെ മതം ചീത്ത, എൻ്റെ മതം സ്വർഗത്തിലേക്ക്, നിന്റെ മതം നരകത്തിലേക്ക്. ഇങ്ങനെയാണ്. ഇങ്ങനെ ശുദ്ധിവാദത്തിൻ്റെ, മേന്മാവാദത്തിൻ്റെ, അവനവനിസത്തിൻ്റെ ഒരു തലമായി മതങ്ങൾ മാറുന്നു. ഈ ഒരു അവസ്ഥയെയാണ് ശ്രീനാരായണ ഗുരു തൻ്റെ മൃദുവായ ഭാഷയിൽ, മൃദുവായി അമർന്നിടണം. ഇത് ഗുരുവിൻ്റെ ഭാഷ മാത്രമല്ല, ഗുരുവിൻ്റെ ഭാവമാണ്, ഗുരുവിൻ്റെ ജീവിതമാണ്, ഗുരുവിൻ്റെ ദർശനമാണ്. അങ്ങനെ മൃദുവായ ഭാഷയിൽ ഗുരു പറയുന്നത് വാദിക്കാനും ജയിക്കാനുമല്ല. ഒരു പുതിയ സംസ്കാരം കേരളത്തെ പഠിപ്പിക്കുകയാണ് ഗുരു, ലോകത്തെ പഠിപ്പിക്കുകയാണ് ഗുരു. ഒന്നാമത്തെ സർവമത സമ്മേളനം അമേരിക്കയിലെ ഷിക്കാഗോയിൽ ഗവൺമെൻറ് വിളിച്ചു ചേർത്തു. അത് ഗവൺമെൻറ്റാണ് വിളിച്ചു ചേർത്തത്. അതിൽ വിവേകാനന്ദ സ്വാമി സംസാരിച്ചിരുന്നു. അതെന്തിനാണെന്നറിയാമോ? ക്രൈസ്തവ മതത്തിൻ്റെ മേന്മ ലോകത്തെ അറിയിക്കാൻ, ക്രൈസ്തവതയുടെ മേന്മ ലോകത്തെ അറിയിക്കാൻ. മറ്റെല്ലാ മതങ്ങളും പ്രാകൃതമാണെന്ന്, മറ്റെല്ലാ മതങ്ങളും ഒന്നിനും കൊള്ളാത്തതാണെന്ന്, അവരൊക്കെയും പുരോഗതിക്കും ഉയർച്ചയ്ക്കും എതിരാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മേളനമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സർവമത സമ്മേളനം ഗുരു കാണിച്ചു കൊടുത്തു. ഗുരു പറഞ്ഞു, ഇത് വാദിക്കാനും ജയിക്കാനുമല്ല, ഏതെങ്കിലും ഒന്നിൻ്റെ മേന്മ കാണിക്കാനല്ല, ഏതെങ്കിലും ഒന്ന് ചെറുതായി താഴ്ത്തിക്കെട്ടാനല്ല, ഏതെങ്കിലും ഒന്ന് ഉയർന്നു നിൽക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനല്ല, ഏതെങ്കിലും ഒന്ന് കൊള്ളാത്തതാണെന്ന് പറയുവാനുമല്ല. പിന്നെയോ, ഇത് അറിയാനും അറിയിക്കാനുമാണ്, അറിയാനും അറിയിക്കാനുമാണ്. ഇതാണ് ഗുരുവിൻ്റെ സർവമത സമ്മേളനത്തിൻ്റെ പ്രത്യേകത. ആ അർത്ഥത്തിൽ ലോകത്ത് നടന്ന ഒന്നാമത്തെയും അവസാനത്തെയും സമ്മേളനമാണ് ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ 1924 നടത്തിയ, ഇപ്പോൾ 100 വർഷം തികയുകയാണ് സമ്മേളനം എന്ന് പറയുന്നത്. ഇന്നും അത് പ്രസക്തമാണ്. ഇന്നും മതങ്ങൾ വാദിച്ചു കൊണ്ടുപോവുകയാണ്, ജയിക്കാൻ വേണ്ടി പോവുകയാണ്, അപരനെ തോൽപ്പിക്കാൻ വേണ്ടി. ജയിക്കാൻ മാത്രമല്ല, അപരനെ തോൽപ്പിക്കാൻ വേണ്ടി തർക്കങ്ങൾ, വിതർക്കങ്ങൾ. ഇത് ശങ്കരനിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വാദത്തിൻ്റെയും ജയത്തിൻ്റെയും തർക്കത്തിൻ്റെയും തോൽപ്പിക്കലിൻ്റെയും ഒക്കെ ഒരു ലോകത്ത് നിന്ന് അറിയാനും അറിയിക്കാനും വാദിക്കാനും ജയിക്കാനുമല്ല എന്ന മുദ്രാവാക്യം ഗുരു മുഴക്കുമ്പോൾ, അത് ലോകത്ത് ഒരു പുതിയ സംസ്കാരത്തിൻ്റെ, ഒരു പുതിയ സംവാദത്തിൻ്റെ, ഒരു പുതിയ മതബോധത്തിൻ്റെ തുടക്കമായിരുന്നു. അത് ലോകത്തിന് പുതുതായിരുന്നു. ഇത് നമ്മൾ ഓർക്കണം. ശൈവ സംസ്കാരത്തെ, ബൗദ്ധ സംസ്കാരത്തെ തർക്കിച്ച് വാദിച്ച് തോൽപ്പിച്ച ശങ്കരൻ്റെ മണ്ണിൽ, ശങ്കരൻ ജനിച്ച കാലടിയിൽ നിന്ന് അല്പമകലെ, വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തിൽ ഇപ്പുറത്തിരുന്നു കൊണ്ടാണ് ഗുരു പുതിയ ഒരു സംവാദത്തിൻ്റെ രീതിശാസ്ത്രത്തെ, പുതിയ ഒരു സമ്മേളനത്തിൻ്റെ രീതിശാസ്ത്രത്തെ ആവിഷ്കരിക്കുന്നത്. എന്നിട്ടാണ് ഗുരു പറയുന്നത്, വാദിക്കുക ജയിക്കുക എന്നത് നമ്മുടെ രീതിയല്ല, വാദിക്കലും ജയിക്കലും നമ്മുടെ മേഖലയല്ല, അത് നമുക്ക് വേണ്ട. പിന്നെയോ, അറിയാനും അറിയിക്കാനുമാണ്. എന്നിട്ട് ഈ സമ്മേളനം കഴിഞ്ഞിട്ട് ഗുരു എന്ത് പറയുന്നു? അതും പ്രസക്തമാണ്. സമ്മേളനം ആദ്യാവസാനം ഗുരു കേട്ടു. ഗുരു അത് മുഴുവനും ശ്രദ്ധിച്ചു. എല്ലാം ഗുരു കുറിച്ചെടുത്തു. എന്നിട്ട് ഗുരു അവസാനം, സമ്മേളനത്തിൻ്റെ അവസാനമായി ഒരു വിളംബരം നടത്തി. ഇവിടെ നടന്ന സർവമത സമ്മേളനത്തിൽ നടത്തിയ പ്രഭാഷണങ്ങളെല്ലാം, അതിൽ ഇസ്ലാം മതത്തിൻ്റെ പ്രതിനിധിയുണ്ട്,
ക്രൈസ്തവതയുടെ പ്രതിനിധിയുണ്ട്, ബുദ്ധമതത്തിൻ്റെ പ്രതിനിധിയുണ്ട്, സകല മതങ്ങളുടെയും പ്രതിനിധികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നു ചേർന്ന് പതിനായിരക്കണക്കിന് ആളുകൾ വാട്സപ്പ് ഇല്ലാത്ത, ഫേസ്ബുക്ക് ഇല്ലാത്ത, സോഷ്യൽ മീഡിയ ഇല്ലാത്ത, ടെലിവിഷൻ ഇല്ലാത്ത ഒരു ലോകത്ത്, ഓർക്കണം, ഒരു കാലത്ത് പതിനായിരത്തോളം ആളുകൾ ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ തിരുമുറ്റത്ത് വന്നിരുന്ന് ഈ സമ്മേളനം വീക്ഷിച്ചു എന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് അത്ഭുതം തോന്നുന്നില്ലേ? അത് ഗുരുവിൻ്റെ വ്യക്തി, ഗുരുവിൻ്റെ, ഗുരുവിലുള്ള സമൂഹത്തിൻ്റെ വിശ്വാസമാണ്, കേരളത്തിൻ്റെ വിശ്വാസമാണ്. നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകിയെത്തി, എല്ലാവരും അവിടെ ശ്വാസം വിടാതെ എല്ലാവരും ഇരുന്നു, ശ്രദ്ധാപൂർവം കേട്ടു. എന്നിട്ട് ഗുരു പറയുന്നു, ഇവിടെ നടന്ന സർവമത സമ്മേളനത്തിൽ നടന്ന എല്ലാ പ്രഭാഷണങ്ങളുടെയും താല്പര്യം എല്ലാ മതങ്ങളും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നാം പറയാൻ ആഗ്രഹിക്കുന്നു, നാം നിർദ്ദേശിക്കുന്നു, വിളംബരപ്പെടുത്തുന്നു, എല്ലാ മതങ്ങളും എല്ലാവരും, ഗുരുവിൻ്റെ വാക്ക്, എല്ലാ മതങ്ങളും എല്ലാവരും സമബുദ്ധിയോടെയും സമഭക്തിയോടെയും പഠിക്കണം. ഇത് ഗുരുവിനല്ലാതെ മറ്റാർക്ക് പറയാൻ കഴിയും? എല്ലാ മതങ്ങളും എല്ലാവരും സമബുദ്ധിയോടെയും സമഭക്തിയോടെയും പഠിക്കണം. ഇതാണ് ഗുരു ഇങ്ങനെ പറയാൻ, എല്ലാ മതങ്ങളും പഠിക്കണമെന്ന്. അതും എങ്ങനെ പഠിക്കണം? താരതമ്യം ചെയ്ത് പഠിക്കാനല്ല, എൻ്റെ മതം ശ്രേഷ്ഠമാണെന്ന് തർക്കിച്ച് വാദിച്ച് ജയിക്കാൻ പഠിക്കാനല്ല, മറിച്ച് എല്ലാ മതങ്ങളും സമബുദ്ധിയോടെ പഠിക്കണം, സമഭക്തിയോടെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം. അതിനുവേണ്ടിയാണ് മത മഹാപാഠശാല, ബ്രഹ്മവിദ്യാലയം ഗുരു രൂപകൽപ്പന ചെയ്തത്. അങ്ങനെയാണത് സ്ഥാപിച്ചിട്ടുള്ളത്. ഓർക്കണം, ഈ ഒരു സംസ്കാരത്തെയാണ് കേരളം കൈവിട്ടു കളഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ കൈവിട്ടുകൊണ്ടിരിക്കുന്നത്, ഭാരതം കൈവിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് മതങ്ങൾ അക്രമാസക്തമാകുന്നത്, അപരനെ ഉൾക്കൊള്ളാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോൾ, ആ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോൾ, അപരനെ ഉൾക്കൊള്ളാനുള്ള കരുത്ത് നഷ്ടപ്പെടുമ്പോഴാണ് ഇടുങ്ങിയതായിത്തീരുന്നത്, കുടുസായിത്തീരുന്നത്, അപരൻ ശത്രുവായി മാറുന്നത്, അപരനെ ശത്രുവായി കാണുന്ന, ജനിച്ചു വീഴുമ്പോൾ തന്നെ ശത്രു സങ്കല്പത്തിലാണ് ജനിക്കുന്നത്. ശത്രു നിഗ്രഹ പൂജകളൊക്കെയും ശത്രു സംഹാര പൂജകളൊക്കെയും നടത്തുന്ന ഒരു കാലം കൂടിയാണല്ലോ. ക്ഷേത്രങ്ങളിൽ പോയിട്ട് ശത്രുവിനെ സംഹരിക്കാൻ, അവനവൻ്റെ ഉള്ളിലുള്ള ശത്രുവിനെയാണ് സംഹരിക്കുന്നതെങ്കിൽ കൊള്ളാം. പക്ഷേ നാം ശത്രു സംഹാര പൂജ നടത്തുമ്പോൾ നമ്മുടെ ശത്രു വെളിയിലാണ്. നമ്മെപ്പോലുള്ള ഒരു മനുഷ്യനെ, ദൈവം സൃഷ്ടിച്ച ഒരു മനുഷ്യനെ, ദൈവം സൃഷ്ടിച്ച നമ്മുടെ ഒരു സഹജനെ നിഗ്രഹിക്കാൻ, അല്ലെങ്കിൽ അവനെ ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ അവന് ദോഷം വരുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ പോലും എത്രമാത്രം ഹിംസാത്മകമാണ്. ഹിംസയെന്നാൽ വാള് മാത്രമല്ലെന്നും, ഹിംസയെന്നാൽ തോക്ക് മാത്രമല്ലെന്നും, ഹിംസയെന്നാൽ ഇങ്ങനെയുള്ള ചിന്തകൾ കൂടിയാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അപരന് ദോഷമുണ്ടാകണമെന്നാഗ്രഹിക്കുന്നത് പോലും, ഗുരു പറഞ്ഞല്ലോ അപരനല്ലൽ വരുത്തുന്ന തൊഴിൽ ഒരിക്കലും ഗുണം ചെയ്യില്ലെന്ന് ഗുരു പറഞ്ഞത് അതുകൊണ്ടാണ്. അപരനല്ലൽ വരുത്തുന്ന തൊഴിലിൽ ഏർപ്പെടരുതെന്ന്, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന തൊഴിലിൽ ഏർപ്പെടരുത്. എന്തുകൊണ്ടാണ് മദ്യം ഉണ്ടാക്കരുതെന്ന് ഗുരു പറഞ്ഞത്? അതെനിക്ക് ഈ സദസ്സിൽ വെച്ച് പറയാമോന്ന് എനിക്കറിയില്ല. മദ്യം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത്, മദ്യം കുടിക്കരുതെന്ന് പറഞ്ഞത്, മദ്യം വിൽക്കരുതെന്ന് പറഞ്ഞത്, മദ്യം വിഷമാണെന്ന് പറഞ്ഞത് അപരനല്ലൽ ഉണ്ടാക്കുന്ന കുടുംബങ്ങൾ കണ്ണീര് കുടിക്കുമെന്നുള്ളത് കൊണ്ട്, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകുമെന്നുള്ളത് കൊണ്ട്, കരൾ തകർന്നു പോകുമെന്നുള്ളത് കൊണ്ട്, ആരോഗ്യമില്ലാതായി പോകുമെന്നുള്ളത് കൊണ്ടാണ് അപരനല്ലൽ ഉണ്ടാക്കുന്നതൊന്നും നല്ലതല്ലെന്ന് ഗുരു പറഞ്ഞത്. ഇതോർക്കണം, ഗുരുവിൻ്റെ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ പാഠങ്ങളാകുമ്പോഴാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ഇതളുകളാകുമ്പോഴാണ് ഗുരുവിനെ സ്മരിക്കുന്നവരായി നാം തീരുന്നത്. കേവലമൊരു ഫോട്ടോയിൽ, ഒരു വിഗ്രഹത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ചുമരിൽ തൂക്കിയിരിക്കുന്ന ഒരു ചിത്രത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പേഴ്സിൽ വച്ചിരിക്കുന്ന ഒരു ഫോട്ടോയിലല്ല ഗുരു ഉണ്ടാകേണ്ടത്. ഗുരു ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഭിത്തികളിലാണ്, നമ്മുടെ ആത്മാവിൻ്റെ ദളങ്ങളിലാണ്. ആത്മാവിനായിരം ദളങ്ങളുണ്ടെങ്കിൽ ആ ഓരോ ദളത്തിലും ഒരു മുഖമുണ്ടാകണം, ആ മുഖം ശ്രീനാരായണ ഗുരുവിൻ്റെ മുഖമാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾ ഉണ്ടായിത്തീരുക. ജീവിതത്തിൽ ചുമരുകളെ അലങ്കരിക്കാനല്ല ഗുരുവിൻ്റെ വചനങ്ങൾ, അത് ചില്ലലമാറയിൽ സൂക്ഷിക്കാനല്ല ഗുരു കവലയിലെ കാവൽക്കാരനുമല്ല, മറിച്ച് അത് നമ്മുടെ ഹൃദയത്തിൻ്റെ രാഗമായിരിക്കണം, ആത്മാവിൻ്റെ സുഗന്ധമായിരിക്കണം, നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ പൂർണ്ണതയായിരിക്കണം. അപ്പോഴാണ് ഗുരു പ്രസക്തമാകുന്നത്. അങ്ങനെ ആയിത്തീരുന്നുണ്ടോ എന്ന് ശ്രീനാരായണീയരാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഗുരു എന്ന് പറയുന്നത് കേവലമായ ഭക്തിയിൽ ഒതുങ്ങേണ്ടുന്ന ഒരു അവസ്ഥാവിശേഷമല്ല, മറിച്ച് ഗുരുവിൻ്റെ കൃതികളിലൂടെ, ജ്ഞാനത്തിലൂടെ ആയിരിക്കണം സഞ്ചരിക്കേണ്ടത്. ഓർത്തു നോക്കൂ,
ഗുരു നമ്മെ പഠിപ്പിച്ചു കൊണ്ടിരുന്നത് ജീവിതമാണ്, മനുഷ്യൻ്റെ ജീവിതമാണ്, സമാധാനപൂർണ്ണമുള്ള പൂർണ്ണമായ ജീവിതം, സമാധാനത്തോടെയുള്ള മരണം. ഇതാണല്ലോ ഗുരുവിൻ്റെ ലക്ഷ്യം. ഗുരുവിന് മറ്റൊരു ലക്ഷ്യമില്ല, മനുഷ്യൻ സമാധാനത്തോടെ ജീവിക്കണം, അല്ലലില്ലാതെ ജീവിക്കണം. ഗുരു എപ്പോഴും പറയുന്നതാണ്, മനുഷ്യൻ മാത്രമല്ല സകല ജീവജാലങ്ങളും അല്ലലില്ലാതെ ജീവിക്കണം. അതിന് ഗുരുവിൻ്റെ ഗദ്യകൃതിയിൽ പറയുന്നുണ്ട്, ഈ മനുഷ്യകുലം മുഴുവനും ഇല്ലാതായിപ്പോയാലും ഈ ലോകത്ത് ജീവികൾക്കൊന്നും പറ്റില്ല, ജീവികൾക്കൊന്നും സംഭവിക്കില്ല, അവയ്ക്ക് സുഖമായി ജീവിക്കാം എന്ന് ഗുരു ഒരിടത്ത് പരിദേവനം പറയുന്നുണ്ട്. ഈ രീതിയിൽ എല്ലാ ജീവികളെക്കുറിച്ചും ഗുരു നിരന്തരമായി ആലോചിച്ചു കൊണ്ടിരുന്നു. ഞാൻ പറയുന്നത്, പ്രിയമുള്ളവരെ, ഗുരുവിൻ്റെ അധ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നിരന്തരമായി പരിശോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നാണ്. ദൈവദശകത്തിൽ ഗുരു പറയുന്നുണ്ടല്ലോ, അത് അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ദൈവത്തെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഗുരു പറയുന്നു, നമ്മുടെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ഞങ്ങളുടെ അന്നമായി, ഞങ്ങളുടെ വസ്ത്രമായി, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ധന്യതയായി, ഞങ്ങളുടെ നിരന്തരമായ മുന്നോട്ട് പോക്കായി ദൈവമേ നീ ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ തമ്പുരാനായി നീയുണ്ട് എന്ന് ഗുരു പറയുമ്പോൾ, മനുഷ്യ ജീവിതത്തിൽ ഭക്തി എന്നത് നമ്മുടെ ജീവിതവുമായി, ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുന്നു എന്നാണ്. ഇവിടെ നമുക്ക് ഗുരു നൽകുന്ന മറ്റൊരു സന്ദേശം കൂടിയുണ്ട്. എന്താണത്? അന്നമില്ലാതെ കഷ്ടപ്പെടുന്ന മനുഷ്യ മക്കളുണ്ടെങ്കിൽ അവർക്ക് ഭക്തിയായി, ദൈവമായി നാം എത്തിക്കേണ്ടത് അന്നമാണ് എന്നുള്ളത് കൂടിയാണ്. എസ് എൻ ഡി പി ശാഖ ഒരിടത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ ആ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ഒരാളില്ല എന്ന് ഉറപ്പുവരുത്താൻ ആ SNDP ശാഖയ്ക്ക് ബാധ്യതയുണ്ട് എന്നുകൂടിയാണ്. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങൾക്ക് മോടി പിടിപ്പിക്കാം, ക്ഷേത്രങ്ങൾ ഭംഗിയാക്കാം, തീർച്ചയായും ഒരു നാട്ടിൻ്റെ ഐശ്വര്യവും ആയി അതിന് വലിയ ബന്ധമുണ്ട്. പക്ഷേ ആ നാട്ടിൽ പട്ടിണി കിടക്കുന്ന ഒരാളില്ലെന്ന് ഉറപ്പുവരുത്താൻ അന്നാട്ടിലെ SNDP ശാഖയ്ക്ക് ബാധ്യതയുണ്ട് എന്ന് ദൈവദശകത്തിലെ ഈ മൂന്നാമത്തെ വരിയിലൂടെ ഗുരു നമ്മെ ഉണർത്തുന്നുണ്ട്. അന്നവസ്ത്രാദി, വസ്ത്രമില്ലാതെ, യൂണിഫോം ഇല്ലാതെ ഒരു കുട്ടി സ്കൂളിൽ പോക്കും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലെ SNDP ശാഖ അതിൻ്റെ ഉത്തരവാദിയാണ്. മറ്റാർക്കും ഉത്തരവാദിത്തമില്ലെങ്കിലും, കാരണം ഗുരുവിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. SN പറയുന്നത് ശ്രീനാരായണ എന്നാണ്. അപ്പോൾ വസ്ത്രമെന്ന് പറയുന്ന പ്രാഥമികമായ ആവശ്യം, അത് വസ്ത്രത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. വെളിയിലിരിക്കാൻ സൗകര്യമില്ലാത്ത ഒരു വീടുണ്ടെങ്കിൽ, കത്തിക്കാൻ അടുപ്പില്ലാത്ത ഒരു പുരയിടമുണ്ടെങ്കിൽ, ചികിത്സയ്ക്ക് ആശുപത്രിയിൽ പോകാൻ കഷ്ടപ്പെടാതെ വേദന അനുഭവിക്കുന്ന ഒരു രോഗി ഒരു പ്രദേശത്തുണ്ടെങ്കിൽ, ആ പ്രദേശത്ത് ഒരു SNDP ശാഖയുണ്ടെങ്കിൽ, ആ ശാഖയ്ക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ, ആ SNDP എന്ന ആ പേരിൻ്റെ ആദ്യത്തെ രണ്ട് അക്ഷരങ്ങൾക്ക് അവർ അർഹരല്ല എന്നുകൂടിയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന് പറയുമ്പോൾ, ദൈവം അന്നമായി വരണം, ദൈവം വസ്ത്രമായി വരണം, ദൈവം മരുന്നായി വരണം, ദൈവം ആശ്വാസമായി വരണം, ദൈവം സ്കൂളിലെ പാഠപുസ്തകമായി വരണം, ദൈവം സ്നേഹമായി പെയ്തിറങ്ങണം എന്നുകൂടിയാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. എന്ന് വെച്ചാൽ അമ്പലത്തിലെ, ക്ഷേത്രത്തിലെ, ദൈവത്തിൻ്റെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതമായ ദൈവ വിഗ്രഹത്തിൻ്റെ മുന്നിൽ കൈതൊഴല് മാത്രമല്ലെന്നും, അവശതി അനുഭവിക്കുന്ന മനുഷ്യരുടെ അടുക്കൽ പോയി ഇരുന്ന് അവരെ ശുശ്രൂഷിക്കുകയും അവരെ പരിചരിക്കുകയും അവർക്ക് സാന്ത്വനം നൽകുകയും ചെയ്യലും വലിയ ഒരു ദൈവാരാധനയാണെന്നും കൂടി ഗുരു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവദശകം ചൊല്ലാൻ ഉള്ളതല്ല, അത് ജീവിതത്തിൽ പകർത്താൻ കൂടി ഉള്ളതാണെന്നർത്ഥം. ദൈവമേ കാത്തുകൊള്ളങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കൊരാവി വൻതോണി നിൻപദം എന്ന് പറയുമ്പോൾ ആ തോണി എവിടെ നിന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്? നിലയില്ലാക്കഴത്തിൽ ഒരു പിടിവള്ളി പോലുമില്ലാതെ മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യജന്മങ്ങൾക്ക് തോണിയായി മാറുന്ന ദൈവം, ആ ദൈവം എവിടെ നിന്ന് കിട്ടും? അത് ഭക്തനായി മാറണം. നാം ഓരോരുത്തരും ഒരു തോണിയായി തീരണം. നമ്മളങ്ങനെ തോണിയായി തീർന്നിട്ടുണ്ട്. പ്രളയത്തിൻ്റെ നാളുകളിൽ മുങ്ങിത്താഴ്ന്നു പോകുന്ന സഹോദരങ്ങളെ രക്ഷിക്കുന്ന തോണിയായി നമ്മൾ ഓരോരുത്തരും മാറിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ഇടം നൽകിയിട്ടുണ്ട്, നമ്മുടെ അന്നത്തിൻ്റെ ഭാഗം നൽകിയിട്ടുണ്ട്, നമ്മുടെ വസ്ത്രം പകുത്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എപ്പോഴുമായി തീരാൻ, അതേതെങ്കിലും ഒരു ദുരന്തഘട്ടത്തിൽ മാത്രമല്ല, ദുരന്തഘട്ടത്തിൽ മാത്രം ഉണരേണ്ടതല്ല മനുഷ്യത്വം,
അത് സദാസമയവും ഉണരേണ്ടതാണ്. അതുകൊണ്ടാണ് അരുളുള്ളവനാണ് ജീവി എന്ന് ഗുരു നമ്മെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അരുളെന്ന് പറയുന്നത് എപ്പോഴെങ്കിലും ഉണരേണ്ടതല്ല, അത് കാമം പോലെ ഉണ്ടാകേണ്ടതല്ല. കാമം അങ്ങനെയാണ്, അത് ചിലപ്പോൾ മാത്രം ഉണരുന്നതാണ്. കാമം പോലെയല്ല കരുണ, അത് സദാ ഉണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിരിക്കണം, ശ്വാസോച്ഛാസം പോലെ ഉണ്ടായിരിക്കണം. അതില്ലെങ്കിൽ വെറും നാറുന്നൊരുടൽ മാത്രമായി തീരുമെന്നാണ് ഗുരു പറയുന്നത്. അങ്ങനെയാണ്. അപ്പോൾ നാം തോണിയായി തീരണം. അങ്ങനെയാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കു പോലുള്ള നിന്നിൽ അസ്പന്ദമാകണം എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള സഹജീവികളെ, മനുഷ്യമക്കളെ, മനുഷ്യൻ ഗുരുവിൻ്റെ എപ്പോഴത്തെയും പ്രശ്നമാണ്. മനുഷ്യനെക്കുറിച്ചാണ് ഗുരു ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, വേദന അനുഭവിക്കുന്ന. ഗുരു ജാതിക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറയാറുണ്ടല്ലോ, ഗുരു നവോത്ഥാന നായകനാണെന്നൊക്കെ ചിലരങ്ങ് പറഞ്ഞോളേ. ഗുരു നവോത്ഥാന നായകനാണോ എന്ന് ചോദിച്ചാലാണ്, പക്ഷെ ഗുരു നവോത്ഥാന നായകനാകാൻ വേണ്ടി ജനിച്ചയാളല്ല. അത് ഗുരുവിൻ്റെ പ്രവർത്തന ഫലത്താൽ ഒരുപക്ഷെ ആയിത്തീർന്നതാണ്. ഗുരുവിൻ്റെ പ്രശ്നം മനുഷ്യനാണ്, മനുഷ്യൻ്റെ അജ്ഞതയാണ്, മനുഷ്യൻ്റെ ബലഹീനതയാണ്, മനുഷ്യൻ്റെ ദുരിതങ്ങളാണ്, ദുരന്തങ്ങളാണ്. ഇതാണ് ഗുരുവിനെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ മനുഷ്യൻ്റെ ആത്മസുഖത്തിന്, മനുഷ്യൻ്റെ ആത്മസുഖത്തിന്, അതാണൊരു അതാണ് ഒരേ ഒരു മതമെന്ന് ഗുരു പറയുന്നുണ്ട്. ആത്മസുഖത്തിന് വേണ്ടിയുള്ള അഹർനിശം പ്രയത്നം ചെയ്യുന്നതാണ് ഈ ലോകത്തിലെ ഒരേ ഒരു മതമെന്ന് ഗുരു പറയുന്നുണ്ട്. അതല്ലേ നമ്മളൊക്കെയും നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആത്മസുഖത്തിന് വേണ്ടിയുള്ള പ്രയത്നം. അത് മുസൽമാൻ്റെ മതമതാണ്. എന്തിനാ മുസൽമാൻ നിരന്തരമായി അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? എന്തിനാണ് നിസ്കരിക്കുന്നത്? എന്തിനാണ് റംസാനിൽ നോമ്പെടുക്കുന്നത്? എന്തിനാണ് ഹജ്ജ് ചെയ്യുന്നത്? ആത്മസുഖത്തിന്. എന്തിനാണ് ശബരിമലയിൽ പോകുന്നത് ഹിന്ദു? എന്തിനാണ് രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത്? എന്തിനാണ് നെയ്വിളക്ക് കത്തിക്കുന്നത്? എന്തിനാണ് ലക്ഷാർച്ചനയിൽ പങ്കെടുക്കുന്നത്? എന്തിനാണ് പീതാംബര ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നത്? എന്തിനാണ് നിരന്തരമായി ഹോമങ്ങളിലും യാഗങ്ങളിലും യജ്ഞങ്ങളിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? ആത്മസുഖത്തിന്, ആത്മസുഖത്തിന്. എന്തിനാണ് കുർബാന അർപ്പിക്കുന്നത്? എന്തിനാണ് വേളാങ്കണ്ണിയിൽ പോകുന്നത്? എന്തിനാണ് നടന്ന് നടന്ന് മലയാറ്റൂർ മല കയറുന്നത്? എന്തിനാണ് കുരിശു ചുമക്കുന്നത്? എന്തിനാണ് കുമ്പസരിക്കുന്നത്? ആത്മസുഖത്തിന്, ആത്മസുഖത്തിന്. ഇമ്മതമേകം, ഇമ്മതമേകം. ഗുരു പറയുന്നു ആത്മസുഖത്തിന് മനുഷ്യൻ നിരന്തരമായി അധ്വാനിക്കുന്നതെല്ലാം ആത്മസുഖത്തിന്. ഇമ്മതമേകം. ഇതുൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞാൽ എവിടെയാണ് വ്യത്യാസമുള്ളത്? എവിടെയാണ് ഭേദമിരിക്കുന്നത്? എല്ലാവരും വ്യത്യസ്തങ്ങളായ, നിങ്ങൾ പച്ചവെള്ളം കുടിക്കുന്നുവെങ്കിൽ, ചൂടുവെള്ളം കുടിക്കുന്നുവെങ്കിൽ, നാരങ്ങാ വെള്ളം കുടിക്കുന്നുവെങ്കിൽ, ഇളനീർ വെള്ളം കുടിക്കുന്നുവെങ്കിൽ, എന്തിനാണ്? ദാഹശമനത്തിന്. എന്താ വ്യത്യാസം? ദാഹശമനത്തിന്. ഈ ഒരു രീതിയിൽ കാര്യങ്ങളെ കാണാനാണ് ഗുരു നമ്മെ പ്രാപ്തരാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മനുഷ്യർ ഒന്നായി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, ഈ തൊട്ടെണ്ണുക എന്ന് പറയുന്നിടത്ത് ഒരു ആത്മസ്പർശമുണ്ട്. തൊട്ടെണ്ണുക, ഒന്നൊന്നായി എണ്ണി എണ്ണി, അത് എന്നിങ്ങനെ എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ, തൊട്ടെണ്ണാവുന്നതെല്ലാം ഒടുങ്ങിയാൽ അവിടെയാണ് തൊട്ടെണ്ണാൻ സാധിക്കാത്തതൊന്നേ ഉള്ളൂ ഈ ലോകത്ത്. അതെന്താണ്? അത് ഞാനാണ്. എൻ്റെ കയ്യെനിക്ക് തൊടാം, എൻ്റെ തലയെനിക്ക് തൊടാം, എൻ്റെ കണ്ണെനിക്ക് തൊടാം, എൻ്റെ മൂക്കെനിക്ക് തൊടാം, പക്ഷേ എന്നെ എനിക്ക് തൊടാനൊക്കുമോ? തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ തൊടാൻ സാധിക്കാത്ത ഒന്നുണ്ട്, അത് ഞാനാണ്. അവിടെയാണ് ഞാൻ എന്നെ മനസ്സിലാക്കുന്നത്, എനിക്ക് എന്നെ തൊടാൻ ഒക്കില്ല. അത് ഗുരു മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട്. കണ്ണിന് കണ്ണ് കാണാൻ കഴിയില്ല, കണ്ണ് കണ്ണിനെ കാണില്ലെന്ന് ഗുരു പറയുന്നുണ്ട്. കണ്ണ് കണ്ണിനെ കാണില്ല, കണ്ണ് മറ്റെല്ലാ എല്ലാറ്റിനെയും കാണാം, എനിക്ക് നിങ്ങളെ കാണാം, എനിക്ക് ഈ കാണുന്ന കറങ്ങുന്ന പങ്കകൾ കാണാം, ഈ കാണുന്ന ഇരിപ്പിടങ്ങൾ കസേരകൾ കാണാം, എനിക്ക് ഈ മൈക്ക് കാണാം, ഇതെല്ലാം കാണാം, പക്ഷേ എൻ്റെ കണ്ണിന് എൻ്റെ കണ്ണ് കാണാൻ കഴിയില്ല. എൻ്റെ കണ്ണ് എൻ്റെ കണ്ണിന് അപ്രാപ്യമാണെങ്കിൽ എനിക്ക് ഞാൻ അപ്രാപ്യമാണ്. അപ്രാപ്യമാണെന്ന് പറയുന്നത് അജ്ഞതയുടെ ഘട്ടത്തിൽ, അന്ധകാരത്തിൽ. അപ്പോൾ തൊട്ടെണ്ണും പൊരുളോട് ഒടുങ്ങുന്നത് അവനവനിലാണ്. അവനവനിൽ ഒരു ഒടുങ്ങുമ്പോൾ ഗുരു പറയുന്നുണ്ട്, രണ്ടാളുകൾ ഒരു മുറിയിൽ, ഇരുട്ടാർന്ന മുറിയിലിരുന്ന് ആര്, നീ ആര് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ, മറ്റേയാളോട് ചോദിക്കുന്നു നീ ആര്, ഞാൻ, രണ്ടുപേരുടെയും ഉത്തരം ഞാൻ. അപ്പോൾ രണ്ടുപേരും രണ്ടല്ലെന്നും ഒന്നാണെന്നും, ഞാൻ എന്ന വാക്കൊന്നാണ്. ഒരാൾ ചോദിക്കുന്നു നീ ആര്, ഇയാൾ പറയുന്നു ഞാൻ, ഇയാൾ ചോദിക്കുന്നു നീ ആര്, അയാളും പറയുന്നു ഞാൻ. ഒരേ ഉത്തരം, രണ്ട് ചോദ്യത്തിന് ഒരേ ഉത്തരം. രണ്ട് വ്യക്തികൾ അല്ല, ഞാൻ എന്ന ആത്മസത്ത ഒന്ന്. ആ ഒരു ആത്മസത്തയിൽ ഒന്നിക്കുന്ന മനുഷ്യഭാവത്തെയാണ് ഗുരു എപ്പോഴും ഉയർത്തി കാണിക്കുന്നത്. ഞാൻ അതൊന്നാണ് അല്ലേ. നിങ്ങളെല്ലാവരും
നിങ്ങളെ കുറിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് അയാം എന്നാണ്, ഞാൻ എന്നാണ്, ഹം എന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്നെ കുറിക്കുന്നത്, ഈ ലോകത്തെ സകല ആളുകളും അവരവരെ കുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരേ ഒരു വാക്ക് ഒരു ആത്മാവിനെ കുറിക്കുന്നതാണ്, ഒരു സത്തയെ കുറിക്കുന്നതാണ്. അതാണ് തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ. അങ്ങനെ അവനവനിലേക്ക് എത്തുന്ന ഒരു വിചാരധാരയാണ് ഗുരു നിരന്തരമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് അന്നവും വസ്ത്രവുമായി ദൈവത്തെ പരിചയപ്പെടുത്തുന്നു. അതിനുശേഷമാണ് പറയുന്നത്, സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവുമെല്ലാം നീയാണെന്നും മായയും മായാവിയും നീയാണെന്നും ആ മായയെ നീക്കി സായുജ്യം നൽകുന്ന ആര്യനും നീ തന്നെയാണെന്നും ഗുരു നമ്മോട് പറയുമ്പോൾ, ഈ പ്രപഞ്ചത്തിൻ്റെ ആഗമാനമുള്ള ചിത്രം, ആഗമാനമുള്ള ഒരനുഭവം നമ്മുടെ ഉള്ളിലേക്ക്, ഇതെല്ലാം ഞാൻ തന്നെയാണ്, സൂര്യനായി തീർന്നിരിക്കുന്നത്, ചന്ദ്രനായി തീർന്നിരിക്കുന്നത്, പ്രപഞ്ചമായി തീർന്നിരിക്കുന്നത്, എല്ലാമായി തീർന്നിരിക്കുന്നത് ഞാനാണെന്ന ഭാവത്തിലേക്ക്, ബോധത്തിലേക്ക് നമ്മൾ ഉണരുമ്പോൾ, നീ സത്യം ജ്ഞാനമാനന്ദം. എന്നിട്ട് അവസാനം വരുമ്പോൾ ഗുരു പറയും, ആഴമേറും നിൻ മഹസ്സാം, ആഴിയിൽ ഞങ്ങളാകവെ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. അവിടെ തോണിയായി പറഞ്ഞു, ഇവിടെ പറയുന്നത് നിൻ്റെ ആ മഹസ്സിൽ അമർന്നിരുന്ന് ആത്മോപദേശ ചതകത്തിൽ പറഞ്ഞതുപോലെ മൃദുവായി മൃദുവായി അമർന്നിടണം. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്, അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തും ഉജ്ജ്വലിക്കും, കരുവിനു കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം എന്ന് തുടങ്ങുന്ന ആത്മോപദേശ ശതകം അവസാനിക്കുന്നത് മൃദുവായി മൃദുവായി അമർന്നിടേണം എന്നാണ്. ഇങ്ങനെ മൃദുവായി മൃദുവായി ദൈവത്തിലമരാൻ ഈ പ്രപഞ്ച സൃഷ്ടാവിലമരാൻ ആർക്കാണോ സാധിക്കുന്നത്, അപ്പോഴാണ് നാം ഗുരുവിനെ അറിയുന്നത്. ഗുരുവിനെ ഗുരുവായി അറിയുക, ഗുരുവിനെ നവോത്ഥാന നായകനായിട്ടല്ല അറിയേണ്ടത്, ഗുരു നവോത്ഥാന നായകനാണ്, പക്ഷെ ഗുരുവിനെ അറിയേണ്ടത് നവോത്ഥാന നായകനായിട്ടല്ല, ഗുരുവിനെ അറിയേണ്ടത് ഒരു വൈദ്യനായിട്ടല്ല, ഗുരുവിനെ അറിയേണ്ടത് ഒരു സമുദായ ആചാര്യനായിട്ടല്ല, ഗുരുവിനെ അറിയേണ്ടത് ഗുരുവായിട്ടാണ്. ഞാൻ സാധാരണ എൻ്റെ പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്, ഇത് എല്ലാ ഗുരുക്കന്മാരുടെയും പ്രശ്നമാണ്. മുഹമ്മദ് നബിയെക്കുറിച്ച് ആളുകൾ പറയും, മുഹമ്മദ് നബി നല്ല ഒരു രാഷ്ട്രീയ നേതാവാണ്, മുഹമ്മദ് നബി ഒരു നല്ല രാഷ്ട്രഭരണാധികാരിയാണ്, മുഹമ്മദ് നബി നല്ല ഒരു പ്രഭാഷകനാണ്, മുഹമ്മദ് നബി പള്ളിയിലെ നല്ല ഒരു ഇമാമാണ്, മുഹമ്മദ് നബി ഒരു നല്ല ഭർത്താവാണ്, നല്ല പിതാവാണ്, മുഹമ്മദ് നബി നാട്ടിലെ ജനങ്ങളെ മുഴുവനും ഒന്നിപ്പിച്ച ഒരു ഐക്യത്തിൻ്റെ വക്താവാണ് എന്നിങ്ങനെയൊക്കെ പറയും. എന്നാൽ ഇതൊക്കെയാണോ മുഹമ്മദ് നബി? അല്ല. പിന്നെ മുഹമ്മദ് നബി ആരാണ്? മുഹമ്മദ് നബി ഗുരുവാണ്. കരുണാവാൻ നബി മുത്തുരത്നമോ, ഇത് ഗുരുവിനെ തിരിഞ്ഞിട്ടുള്ളൂ, ഗുരുവിനെ മനസ്സിലാവുള്ളൂ. അങ്ങനെയാണ്, കരുണാവാൻ നബി മുത്തുരത്നമോ, ഇത്തരത്തിലൊരു മഹത്തായ വിശേഷണം മുഹമ്മദ് നബിക്ക് നൽകിയ മറ്റൊരു കേരളീയനുണ്ടോ, ഒരു മലയാളിയുണ്ടോ? കരുണാവാൻ നബി, പരമേശ പവിത്ര പുത്രൻ എന്ന് യേശുവിനെ വിളിച്ചു, ബുദ്ധനെ പറഞ്ഞു, ശങ്കരനെ പറഞ്ഞു, മഹാത്മാക്കളെ പറഞ്ഞു, ശ്രീകൃഷ്ണനെ പറഞ്ഞു, തേര് തെളിക്കുന്ന സാരഥിയെ പറഞ്ഞു, എല്ലാം പറഞ്ഞിട്ട് ഗുരു കരുണാവാൻ നബി മുത്തുരത്നമോ, നബിയുടെ പേര് പറഞ്ഞ് മൂന്ന് വിശേഷണങ്ങൾ ചാർത്തിക്കൊടുത്തു. കരുണാവാൻ എന്നും നബിയെന്നും മുത്തെന്നും രത്നമെന്നും, മുത്തും രത്നവുമായി മുഹമ്മദ് നബിയെ. ഗുരുവിന് എതിരാളികളില്ല, അതുകൊണ്ടാണ് ഗുരു അങ്ങനെ പറഞ്ഞത്. ഇസ്ലാം ഗുരുവിൻ്റെ എതിർപക്ഷത്താണെങ്കിൽ കരുണാവാൻ നബി മുത്തുരത്നം എന്ന് പറയാൻ പറ്റുമോ? ക്രൈസ്തവത ഗുരുവിൻ്റെ എതിർപക്ഷത്താണെങ്കിൽ പരമേശ പവിത്ര പുത്രൻ എന്ന് പറയാൻ പറ്റുമോ? ബുദ്ധൻ ഗുരുവിൻ്റെ എതിർപക്ഷത്താണെങ്കിൽ ബുദ്ധനെക്കുറിച്ച് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അങ്ങനെ പറയാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഗുരുവിന് എതിർപക്ഷമില്ല, ഗുരുവിനൊരു പക്ഷമേ ഉള്ളൂ. അത് മനുഷ്യൻ്റെ പക്ഷമാണ്, സത്യത്തിൻ്റെ പക്ഷമാണ്, നീതിയുടെ പക്ഷമാണ്, ജ്ഞാനത്തിൻ്റെ പക്ഷമാണ്. ആ പക്ഷത്തെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാൻ ഗുരുവിന് സാധിച്ചിരുന്നു. നമുക്ക് മതമില്ലെന്ന് ഗുരു പറയുന്നത് ഗുരുവിൻ്റെ മതം എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന മഹാമതമായതുകൊണ്ടാണ്. ഗുരു ഹിന്ദുവല്ല, ഹിന്ദുവല്ലെന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഒരു സ്കന്ദസ്വാമിയുടെ കഥയുണ്ട്, സിലോണിലാണ്. ഗുരു സിലോണിൽ പോയി, അവിടെ ഗുരുവിൻ്റെ ജ്ഞാനത്തിൻ്റെ മധുരം നുകരാൻ വേണ്ടി ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അതിലൊരു അബ്ദുൽ ഖാദറുണ്ട്. ഗുരുവിൽ ആകൃഷ്ടനായി, ഗുരുവിൻ്റെ വ്യക്തിത്വത്തിൽ, ഗുരുവിൻ്റെ ജ്ഞാനത്തിൽ, ഗുരുവിൻ്റെ ഗുരുത്വത്തിലെല്ലാം ആകൃഷ്ടനായി, ഗുരുവിനോടൊപ്പം തന്നെ ജീവിക്കാൻ ആഗ്രഹിച്ച അബ്ദുൽ ഖാദർ ഗുരു സിലോണിൽ പോകുമ്പോഴൊക്കെയും ഗുരുവിൻ്റെ മുന്നിൽ വന്ന് നിൽക്കും. അങ്ങനെ ഒരു പ്രാവശ്യം ഗുരു സിലോണിൽ ചെല്ലുമ്പോൾ അവിടെ കാഷായമൊടുത്ത് പഴയ അബ്ദുൽ ഖാദറുണ്ട്. അദ്ദേഹം മതം മാറിയിരിക്കുന്നു, സ്കന്ദസ്വാമിയായിരിക്കുന്നു, ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ കാഷായമൊടുത്ത് സ്കന്ദസ്വാമിയായി അവിടെ ഇരിക്കുകയാണ് അബ്ദുൽ ഖാദർ. ഗുരു കണ്ടില്ല,
ഗുരു മിണ്ടിയില്ല, ഗുരു ശ്രദ്ധിച്ചതുപോലുമില്ല. എല്ലാവരോടും സംസാരിച്ചു, എല്ലാവരും പലതും പറയുന്നു, സ്കന്ദസ്വാമി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗുരുവിനോട്, ഗുരുവിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരാൾ പറഞ്ഞു, ഗുരുവിന് ഇയാളെ ഇദ്ദേഹത്തെ മനസ്സിലായില്ലേ. ഗുരു കണ്ണു തുറന്നു നോക്കി, ആരാണ് അത്? സ്കന്ദസ്വാമിയാണ്. സ്കന്ദസ്വാമിയെ നമുക്കറിയില്ലല്ലോ. ഓ, ഇത് നമ്മുടെ പഴയ അബ്ദുൽ ഖാദർ. അബ്ദുൽ ഖാദറെ നമുക്കറിയാം, സ്കന്ദസ്വാമിയെ നമുക്കറിയില്ല. നമുക്ക് അബ്ദുൽ ഖാദറായി നിന്നാൽ മതി. അബ്ദുൽ ഖാദറിനെയാണ് നമുക്ക് പരിചയമുള്ളത്. കാഷായം അഴിപ്പിച്ച് സ്കന്ദസ്വാമിയെ വീണ്ടും അബ്ദുൽ ഖാദറാക്കി തൻ്റെ മുന്നിൽ നിർത്തിയ ഗുരു. ഇത് ഗുരുവിനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ഇങ്ങനെയാണ്. തൊഴുത്തു മാറ്റിക്കെട്ടിയാൽ മച്ചി പശു പ്രസവിക്കില്ലെന്ന് ഇത് ഗുരുവിനോളം അറിയുന്ന ആരുണ്ട്? മതം മാറ്റാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ മതത്തിലോട്ട് വരൂ, എങ്കിൽ നിങ്ങൾക്ക് മോക്ഷം തരാം, നിങ്ങൾക്ക് സ്വർഗം തരാം, നിങ്ങൾക്ക് വിശക്കുന്നു ഞാൻ അരി തരാം, പകരം നിങ്ങൾ എൻ്റെ മതത്തിലോട്ട് വരണം. നിങ്ങൾക്ക് പണം ആവശ്യമാണോ, പണം തരാം, പകരം നിങ്ങൾ എൻ്റെ മതത്തിലോട്ട് വരണം. ഇങ്ങനെ മതത്തിലേക്ക് വിളിക്കുകയാണ് മനുഷ്യർ, മതത്തിലോട്ട് വിളിക്കുകയാണ്. അപ്പോഴാണ് ഗുരു നമുക്ക് വ്യത്യസ്തമായ അനുഭവമായി തീരുന്നത്. നമുക്ക് സ്കന്ദസ്വാമിയെ അറിയില്ല, നമുക്ക് അബ്ദുൽ ഖാദറിനെ മാത്രമേ അറിയാവൂ എന്ന് പറഞ്ഞ ഗുരുവിൻ്റെ ചരിത്രം അപ്പോഴാണ് പ്രസക്തമായി തീരുന്നത്. മതം മാറ്റാൻ വേണ്ടി ക്യാമ്പയിനുകൾ നടത്തുകയാണ്. മതം മാറ്റത്തിൻ്റെ ആളുകളാണ് ലോകത്ത്. ഒരു ഭാഗത്ത് മതം മാറ്റം, മറുഭാഗത്ത് ഗർഭാപസി, ഇങ്ങനെയൊക്കെയാണ്. ഇക്കാലത്താണ് ഗുരു അബ്ദുൽ ഖാദറിനെ അബ്ദുൽ ഖാദറായി സ്വീകരിക്കുന്ന, സ്കന്ദസ്വാമിയെ നമുക്കറിയില്ലെന്ന് ഗുരു പറഞ്ഞിരിക്കുന്ന ആ ഒരു ചരിത്രത്തെ നാം ഓർക്കുന്നത്. അപ്പോഴാണ് ഓർക്കേണ്ടത് ചിലത് രാഷ്ട്രീയം കൂടിയാണ്. ലോകത്ത് മനുഷ്യൻ്റെ അനുഭവങ്ങളെ അനുഭവങ്ങളായി സ്വീകരിക്കുന്ന ഏത് മനുഷ്യനും നല്ലവനാണെങ്കിൽ അവൻ അവിടെ തന്നെ നല്ലവനായിരിക്കുമെന്ന് പറഞ്ഞ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ക്യാപ്സൂൾ പരുവത്തിൽ ചുമരിൽ എഴുതി വെക്കാനുള്ളതല്ല. ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ ദിശാസൂചികയാണത്. മനുഷ്യൻ്റെ മതമല്ല മനുഷ്യനെ നന്നാക്കുന്നത്. മുസൽമാനും കള്ളുകുടിക്കും, കള്ളുകുടിച്ചാൽ അവനും ലഹരി ബാധിക്കും. ഹിന്ദു കള്ളുകുടിച്ചാലും ലഹരി ബാധിക്കും. ക്രൈസ്തവം കള്ളുകുടിച്ചാലും ലഹരി ബാധിക്കും. മൂന്ന് പേരും കഞ്ചാവടിച്ചാൽ കിറങ്ങി നടക്കും. മുസൽമാനായതുകൊണ്ട് കള്ള് പ്രവർത്തിക്കാതിരിക്കുമോ? ക്രൈസ്തവനായതുകൊണ്ട് കഞ്ചാവ് പ്രവർത്തിക്കാതിരിക്കുമോ? ഈ ലോകത്ത് നന്മയും തിന്മയും സകല മനുഷ്യർക്കും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഗുരു പറഞ്ഞത്, മനുഷ്യൻ നന്നാവുകയാണ് വേണ്ടത്. ഏത് പ്രതലത്തിൽ നിൽക്കുന്നുവെന്നല്ല, ഏത് തൊഴുത്തിൽ കെട്ടിയെന്നല്ല. നല്ല പാല് നൽകുന്ന പശു ഏത് തൊഴുത്തിൽ കെട്ടിയാലും പാല് തരും. പ്രസവിക്കാത്ത പശു ഏത് തൊഴുത്ത് മാറ്റിക്കെട്ടിയാലും പ്രസവിക്കില്ല. ചീത്തയായ മനുഷ്യൻ മുസൽമാനായാൽ നന്നാകുമോ? ചീത്തയായ മനുഷ്യൻ ക്രൈസ്തവനായാൽ നന്നാകുമോ? ചീത്ത എപ്പോഴും ചീത്തയാണ്. അതുകൊണ്ട് മതം മാറുകയല്ല, മനുഷ്യൻ നന്നാവുകയാണ് വേണ്ടത് എന്ന് ഗുരു പറയുന്നത് അവിടെയാണ് പ്രസക്തമായി തീരുന്നത്. ഇങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും കാലുഷ്യം നിറയുമ്പോൾ നമ്മുടെ കയ്യിലൊരു മരുന്നുണ്ട്. കേരളത്തിൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്. കേരളത്തിൻ്റെ കയ്യിലാണ് ആ മരുന്നുള്ളത്. അത് വർഗീയതയ്ക്കെതിരെയുള്ള മരുന്നാണ്. അത് ആക്രമണത്തിനെതിരെയുള്ള മരുന്നാണ്. അത് ഹിംസയ്ക്കെതിരെയുള്ള മരുന്നാണ്. അത് വേദനയ്ക്കെതിരെയുള്ള മരുന്നാണ്. അത് വേദന സംഹാരിയാണ്. അത് സ്നേഹ ലേപനമാണ്. ആ ലേപനത്തിൻ്റെ പേര് ശ്രീനാരായണ ഗുരുവെന്നാണ്. ശ്രീനാരായണ ഗുരുവെന്നാണ്. ആ ഗുരുവിൻ്റെ ദർശനങ്ങളാണ്, ആ ഗുരുവിൻ്റെ സന്ദേശങ്ങളാണ്, ആ ഗുരു നമുക്ക് നൽകിയിരിക്കുന്ന കൃതികളാണ് ഈ ലോകത്ത് വർഗീയതയ്ക്കെതിരെയുള്ള, വിഭാഗീയതയ്ക്കെതിരെയുള്ള, ആക്രമണങ്ങൾക്കെതിരെയുള്ള, ഹിംസയ്ക്കെതിരെയുള്ള ലേപനമായി നമുക്ക് നൽകാനുള്ളത്. ഇത് നമുക്ക്, പക്ഷേ പ്രശ്നമെന്താണ്? ഇത് ലേപനമാണെന്ന് നമുക്കറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. വിശന്ന് നിലവിളിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ കയ്യിൽ നല്ല ഭക്ഷണപ്പൊതിയുണ്ട്, ബിരിയാണിപ്പൊതിയുണ്ടെന്ന് വെക്കുക. ഈ ബിരിയാണിപ്പൊതി കയ്യിൽ വെച്ചുകൊണ്ട് ഈ കുഞ്ഞ് വിശക്കുന്നേ എന്ന് നിലവിളിക്കുന്നു. അതൊന്ന് തുറന്ന് ഭക്ഷിച്ച് തൻ്റെ വിശപ്പടക്കാൻ, തൻ്റെ പശിയടക്കാൻ ഈ കുഞ്ഞിന് കഴിയുന്നില്ല. നല്ല പാതുകമുണ്ട്, ചെരുപ്പുണ്ട് കയ്യിൽ, അത് സഞ്ചിയിലാക്കി ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചുട്ടുപൊള്ളുന്ന റോഡിലൂടെ പൊള്ളുന്നുവെന്ന് പറഞ്ഞ് ചാടിക്കളിക്കുന്ന ഭ്രാന്തനെ പോലെ ഈ പാതുകമൊന്ന് കാലിലണിഞ്ഞാൽ തൻ്റെ കാലിൻ്റെ ചൂട് പോകുമെന്ന് ഇദ്ദേഹത്തിനറിയില്ല. ഇങ്ങനെ വിശക്കുന്നവൻ്റെ കയ്യിൽ ഭക്ഷണപ്പൊതി പോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ കൈവെള്ളയിൽ വെച്ച് വീണ്ടും വിശക്കുന്നുവെന്ന് നിലവിളിക്കുന്നവരായി നാം മാറിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ശ്രീനാരായണീയർ എന്നുള്ളതാണ്. ഈ പൊതിയൊന്നഴിച്ച് ഭക്ഷിക്കുവാൻ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, റെമഡി ഇവിടെ തന്നെയുണ്ടെന്ന്, സൊല്യൂഷൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ, അതൊന്ന് പരീക്ഷിക്കുവാൻ നമ്മൾ ഇന്ന് തുനിയുന്നുവോ, അപ്പോൾ നാം ലോകത്തിന് നൽകുന്ന സംഭാവനകൾ വളരെ വലുതായിരിക്കും. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഈഴവൻ്റെ ഗുരുവല്ല. ശ്രീനാരായണ ഗുരു ഹിന്ദു മതത്തിൻ്റെ ഗുരുവല്ല. ശ്രീനാരായണ ഗുരു ഏതെങ്കിലും സമുദായത്തിൻ്റെ ആചാര്യനുമല്ല. ശ്രീനാരായണ ഗുരു ശ്രീബുദ്ധനെ പോലെ, മുഹമ്മദ് നബിയെ പോലെ, ക്രിസ്തുവിനെ പോലെ, അബ്രഹാമിനെ പോലെ, മോസസിനെ പോലെ ഈ ലോകത്ത് മുഴുവനും
ഈ ലോകത്ത് മുഴുവനും തിളങ്ങി വിളങ്ങി നിൽക്കുന്ന സൂര്യനാണ്. ഇത് എൻ്റെ ഗുരു എന്ന് നമുക്ക് പറയാം. എൻ്റെ ഗുരു എന്ന് പറയാം, സർവരുടെയും ഗുരുവാണ് എന്ന അർത്ഥത്തിൽ. ഗുരുവിൻ്റെ ഗുരു യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു. എന്തുകൊണ്ട് ഈ ലോകത്ത് വലിയ ഒരു കൊണ്ടാടപ്പെടുന്ന, ഉദ്ഘോഷിക്കപ്പെടുന്ന, അറിയപ്പെടുന്ന ഒരു ബുദ്ധനെപ്പോലെ, മുഹമ്മദ് നബിയെപ്പോലെ, കൃഷ്ണനെപ്പോലെ, ക്രിസ്തുവിനെപ്പോലെ എന്തുകൊണ്ട് ഈ ലോകം ആഘോഷിക്കുന്നില്ല എന്ന ചോദ്യത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഉത്തരം, ആ ഉത്തരം പലപ്പോഴും തെറ്റായിരിക്കാം, പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഗുരു കേരളത്തിലാണ് ജനിച്ചത് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് എന്നതാണ്. കാരണം ഗുരുവിനെ ഒരു ഭാഗത്ത് ജാതീയതയുടെ മേൽക്കോയ്മ കൊണ്ട് ശ്രീനാരായണ ഗുരു ഗുരുവല്ലെന്നും ശ്രീനാരായണ ഗുരുവിന് മറ്റു ചില ഗുരുക്കന്മാരുണ്ടായിരുന്നുവെന്നും അവിടെ നിന്ന് പഠിച്ച കിട്ടിയിട്ടുള്ള അധ്യാപനങ്ങൾ ഗുരു പ്രസരിപ്പിച്ചത് മാത്രമാണെന്നും പറഞ്ഞ് ഗുരുവിനെ ചെറുതാക്കാൻ ശ്രമിക്കുന്നവർ, ഗുരു ഞങ്ങളുടെ ആചാര്യനാണ്, ഞങ്ങളുടെ സമുദായാചാര്യനാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ മാത്രമാണെന്ന് പറഞ്ഞ് ഗുരുവിൻ്റെ കുലമെന്ന് പറയുന്ന ആളുകൾ പിടിച്ചു വയ്ക്കുന്ന ഈ രണ്ടിൻ്റെയും നടുവിൽപ്പെട്ട് ഗുരു യഥാർത്ഥത്തിൽ ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷനാകുന്ന വിധം മാഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എൻ്റെ ഗുരുവെന്ന് എല്ലാവർക്കും പറയാം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എം എൻ വിജയൻ മാഷ് ഒരിക്കൽ പറയുന്നുണ്ട്, എൻ്റെ തൊടിയിലാണ് പൗർണമി എന്ന് ആർക്കും പറയാം. അത് അവൻ്റെ അവകാശമാണ്. എൻ്റെ തൊടിയിലാണ്, എൻ്റെ പറമ്പിലാണ് കാണുന്ന പൗർണമി. പൗർണമി നാളിൽ 14-ാം രാവിൽ മുകളിലോട്ട് നോക്കി ആ കാണുന്ന പൗർണമിയെ ചൂണ്ടി ഇത് എൻ്റെ പൗർണമിയാണെന്ന്, എൻ്റെ പറമ്പിലെ പൗർണമിയാണെന്ന് ആർക്കും പറയാൻ അവകാശമുണ്ട്. പക്ഷേ അടുത്ത തൊടിയിലെത്തുവോളം, അടുത്ത പറമ്പിലെത്തുവോളം, അടുത്ത പറമ്പിലെത്തിയാൽ ആ പൗർണമി ആ പറമ്പിൻ്റെതാണ്. ഇതുപോലെ എൻ്റെ ഗുരുവെന്ന് ആർക്കും പറയാം, പക്ഷേ അപരൻ്റെ ഗുരുവാണെന്ന് കൂടി സമ്മതിക്കുമ്പോഴാണ് എല്ലാവരുടെയും ഗുരുവാണെന്ന്. മഹാത്മാക്കളും ഗുരുക്കന്മാരും പ്രവാചകന്മാരും ആരുടെയും കുത്തകയല്ല. അതേതെങ്കിലും കമ്പാർട്ട്മെൻറ്റിൽ ഒതുങ്ങുന്നതുമല്ല, അത് ഏതെങ്കിലും കളത്തിനുള്ളിൽ ഒതുക്കാവുന്നതുമല്ല. അത് ഈ ലോകത്തിൻ്റെ പൊതുവായ, ഈ ലോകത്തിൻ്റെ പൊതുവായ സ്വത്താണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. കേരളത്തിൽ ജനിച്ചുവെന്നത്, മുഹമ്മദ് നബി അറേബ്യയിൽ ജനിച്ചുവെന്നത്, യേശു ബത്ലഹേമിൽ ജനിച്ചുവെന്നത്, ശങ്കരൻ കാലടിയിൽ ജനിച്ചുവെന്നത്, ശ്രീനാരായണ ഗുരു ചെമ്പഴന്തിയിൽ ജനിച്ചുവെന്നത്, അങ്ങനെയല്ലേ മനുഷ്യർക്ക് സാധിക്കുള്ളൂ. ഒരാൾക്ക് ഒരേ സമയത്ത് 10,000 ഇടങ്ങളിൽ ജനിക്കാനാവില്ല. ഏതെങ്കിലും ഒരു അമ്മയുടെ മകനായി, ഏതെങ്കിലും ഒരു അച്ഛൻ്റെ മകനായി, ഏതെങ്കിലും ഒരു ഭാഷയിൽ, ഏതെങ്കിലും ഒരു ദേശത്ത്, ഏതെങ്കിലും ഒരു കാലത്ത് പറന്നല്ലേ പറ്റുള്ളൂ. അതേത് മഹാന്മാരുടെയും പരിമിതിയാണ്, മനുഷ്യൻ്റെ പരിമിതിയാണ്, പദാർത്ഥ രൂപത്തിൽ ജനിക്കുന്ന സകലരുടെയും പരിമിതിയാണ്. ഏതെങ്കിലും ഒരു കാലത്തെ ജനിക്കാൻ പറ്റൂ, ഏതെങ്കിലും ഒരു ദേശത്തെ ജനിക്കാൻ പറ്റൂ, ഏതെങ്കിലും ഒരു അമ്മയുടെ വയറ്റിലൂടെ പുറത്തു വരാൻ പറ്റുള്ളൂ. ഇത് സാധാരണമാണ്. അതുകൊണ്ട് അവിടെയാണോ അത്? കോഴിക്കുഞ്ഞ് കോഴിമുട്ടയിൽ നിന്ന് പുറത്തു കടന്നാൽ പിന്നെ ഈ മുട്ടത്തോടും വലിച്ചത് പോകുമോ? ശ്രീനാരായണ ഗുരു മലയാളിയാണോ? മുഹമ്മദ് നബി അറബിയാണോ? യേശു ക്രിസ്തു ബത്ലഹേമിയാണോ? അല്ല. യേശു ക്രിസ്തു ലോകത്തോളം വികസിക്കുന്ന, ഈ പ്രപഞ്ചത്തോളം വികസിക്കുന്ന ഇൻഫിനിറ്റിയുടെ പേരാണ് യേശു ക്രിസ്തു. ഈ പ്രപഞ്ചത്തോളം വികസിക്കുന്ന ഇൻഫിനിറ്റിയുടെ പേരാണ് മുഹമ്മദ് നബി. ഈ പ്രപഞ്ചത്തോളം വികസിക്കുന്ന ഇൻഫിനിറ്റിയുടെ അനന്തതയുടെ പേരാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു മലയാളിയല്ല, ശ്രീനാരായണ ഗുരു ഹിന്ദുവല്ല, ശ്രീനാരായണ ഗുരു കേരളീയനുമല്ല, ശ്രീനാരായണ ഗുരു പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തോളം വളർന്നിട്ടുള്ള, ഈ പ്രപഞ്ചത്തോളം വികസിച്ചിട്ടുള്ള ജ്ഞാനത്തിൻ്റെ പേരാണ്. ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴല്ലേ നമുക്ക് ഗുരുവിനെ മനസ്സിലാവുള്ളൂ. ഒരു കളത്തിൽ ഒതുക്കിയിട്ട് എങ്ങനെയാണ് ഗുരുവിന് ഒരു ഒരു പണ്ട് നമ്മുടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രയോഗമുണ്ട്, ബക്കറ്റിലെ വെള്ളം കടലല്ല, ബക്കറ്റിലെ വെള്ളത്തിൽ തിരയില്ല എന്നൊരു പ്രയോഗമുണ്ട്. അത് രാഷ്ട്രീയ പ്രയോഗമാണെങ്കിലും ഞാൻ ഇപ്പോൾ വീണ്ടും പറയുന്നു, അത് ഒരു ബക്കറ്റിലെ വെള്ളം എടുത്ത് ഇത് കടലാണെന്ന് പറയാൻ നാം തുനിയരുത്. കടല് കടലായിരിക്കുന്നു. അഴയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും. അങ്ങനെയാണ്, മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം എന്ന് ഗുരു പറയുന്നത്. അങ്ങനെയാണ്, കടലും ആഴം ആഴി എന്നൊക്കെ പറയുന്ന ഗുരുവിൻ്റെ നിരന്തരമായ പ്രയോഗങ്ങളാണ്. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും. ഇങ്ങനെ ആഴി, തിരൽ, കാറ്റ്, തിര, കാറ്റ്, ഇതൊക്കെ ഗുരുവിൻ്റെ സങ്കല്പം മാത്രമല്ല, അത് തന്നെയാണ് ഗുരു. അങ്ങനെയായിരിക്കണം. ഈ രീതിയിൽ ഈ പ്രപഞ്ചത്തോളം വികസിച്ചിട്ടുള്ള ജ്ഞാനത്തിൻ്റെ പേരാണ് ഗുരു എന്ന് പറയുന്നത്. ജ്ഞാനമാണ്, ബോധമാണ് ഗുരു നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും മഹത്തായ അധ്യാപനം. അതാണ് അറിവ്. അറിവെന്ന് പറയുന്ന ഗുരുവിൻ്റെ ഒരു കൃതിയുണ്ട്, അറിവെന്നാണ് എല്ലാ ശ്ലോകങ്ങളും ആരംഭിക്കുന്നത്. അറിവെന്നാണ്, അറിവില്ലാത്തതൊന്നുമില്ലെന്നാണ് ഗുരു അതിൽ പറയുന്നത്. ഗുരു നടത്തിയിട്ടുള്ള ശാരദാ പ്രതിഷ്ഠ, നിങ്ങളൊക്കെ ശിവഗിരിയിൽ പോയവരാണ്, പോകുന്നവരാണ്. അവിടെ ഗുരുവിൻ്റെ ഒരു പ്രതിഷ്ഠ, ഗുരു നടത്തിയ ഒരു പ്രതിഷ്ഠയുണ്ട്, ശാരദ. എന്താണ് ശാരദ? ശാരദ അറിവാണ്.
അറിവിനെയാണ് പ്രതിഷ്ഠിച്ചത്. അറിവാണത്, അറിവായിട്ടിരിക്കണമെന്നാണ്. അറിവിനപ്പുറത്ത് ബോധമല്ലാത്തതൊന്നുമില്ല. അറിവാണ്, ദൈവം അറിവാണ്, ഞാൻ അറിവാണ്, നീ അറിവാണ്, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും അറിവാണ്. മരം അറിവാണ്, കസേര അറിവാണ്, മൈക്കറിവാണ്. എൻ്റെ ഉള്ളിലുള്ള അറിവായിട്ടാണ് ഈ കാണുന്നതല്ല എല്ലാം ഞാൻ ഉൾക്കൊള്ളുന്നത്. എല്ലാം അറിവാണ്. ഈ അറിവിൻ്റെ അപ്പുറത്ത് എന്തുണ്ട്? ചുവപ്പറിവല്ലേ? ചുവപ്പും പച്ചയും മഞ്ഞയും കാവിയും എല്ലാം അറിവാണ്. ഈ അറിവിൻ്റെ വ്യത്യസ്തങ്ങളായ ബോധങ്ങളാണ്. അതിൻ്റെ പേരിലാണ് മനുഷ്യൻ കീറത്തുണിയുടെ പേരിൽ, കീറത്തുണികളുടെ പേരിൽ നിരന്തരമായി കലഹിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യൻ. അറിവിൻ്റെ ലോകത്തേക്കൊന്ന് വന്നു നോക്കൂ, അപ്പോൾ ചുവപ്പും കാവിയും മഞ്ഞയും പച്ചയും വെള്ളയുമെല്ലാം ഒന്നാണെന്ന് തിരിച്ചറിയാൻ കഴിയും. മനുഷ്യൻ നിറങ്ങളുടെ പേരിൽ കലഹിക്കുന്നു, നിറങ്ങളുടെ പേരിൽ കലഹിക്കുന്നു. ആ നിറം എൻ്റേത്, ഈ നിറം നിൻ്റേത്, ആ നിറം പാടില്ല, ഈ നിറം പാടില്ല. ഇങ്ങനെ നിറങ്ങൾ, നിറങ്ങൾ മുക്കിയ തുണികൾ, ഒരൊറ്റ തുണി, വെള്ളത്തുണി. അതുകൊണ്ടാണ് ഗുരു പീതാംബര വേഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞത് മഞ്ഞളിൽ മുക്കിയ വസ്ത്രം. ഗുരു അവിടെ പോലും മഞ്ഞളിൽ മുക്കിയ വസ്ത്രവും ധരിച്ച് വേണം വരാൻ. എന്ന് വെച്ചാൽ അതല്പം കഴിഞ്ഞാൽ മഞ്ഞളങ്ങ് പോകുമ്പോൾ അതിൻ്റെ നിറം പിന്നെയും അതിൻ്റെ വെള്ളം വെള്ളയാകും. ഇങ്ങനെ ഒരു കളറും ശാശ്വതമല്ലെന്ന്, ഒരു നിറവും ശാശ്വതമല്ലെന്ന്, നിറത്തിനപ്പുറത്തൊരു നിറമുണ്ടെന്ന്, അത് ആത്മാവിൻ്റെ നിറമാണെന്ന്, ജ്ഞാനത്തിൻ്റെ നിറമാണെന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിറത്തെയാണ് നാം ആരാധിക്കേണ്ടത്, ആ നിറത്തെയാണ് നാം താലോലിക്കേണ്ടത്. ആത്മാവിൻ്റെ നിറം, ആത്മാവിൻ്റെ ഗന്ധം, ആത്മാവിൻ്റെ രാഗം എന്ന് പറയുന്നത്, ആത്മാവിൻ്റെ സ്വരം എന്ന് പറയുന്നത് അതാണ്. പ്രിയമുള്ളവരെ, ഗുരുവിൻ്റെ കൃതികളിലൂടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ സാധിക്കുകയെന്നുള്ളത് എത്രമേൽ മഹത്തായ ഭാഗ്യമാണ്. ഞാൻ പറയുന്നു, നിങ്ങളൊക്കെയും സുകൃതം ചെയ്തവരാണ്, പുണ്യം ചെയ്തവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മഹാഭാഗ്യം സിദ്ധിച്ചവരാണ്. ഗുരുവിനെക്കുറിച്ചറിയാൻ, ഗുരുവിനെ പഠിക്കാൻ, ഗുരുവിനെ കേൾക്കാൻ, ഗുരുവിൻ്റെ പേരിൽ ഇങ്ങനെ വന്നിരിക്കാൻ എത്ര പേരുണ്ട് ലോകത്ത്? അവർക്കൊന്നും ഈ മഹാഭാഗ്യം സിദ്ധിക്കുന്നില്ല. ഇതിനു വേണ്ടി അല്പനേരം മാറ്റിവെക്കാൻ തിരക്കുകൾക്കിടയിലും നിങ്ങൾക്ക് സാധിക്കുന്നുവെന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ മഹാഭാഗ്യമായി, സൗഭാഗ്യ നിമിഷങ്ങളായി തീർച്ചയായും കണക്കാക്കപ്പെടേണ്ടതാണ്. ഇത് തുടരാൻ ഇനിയും സാധിക്കണം. ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകണം. ഗുരുവിൻ്റെ കൃതികൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളുടെ വീടുകളിൽ അത് വായിക്കണം. വായിക്കണമെന്ന് പറഞ്ഞാൽ അർത്ഥമറിയാതെയുള്ള വായനയല്ല, കണ്ണടച്ച് പിടിച്ച് മറ്റെന്തോ ചിന്തിച്ചല്ല, ഹൃദയ സാന്നിധ്യത്തോടെ. ബൈബിൾ പറയുന്നത് പോലെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി അങ്ങനെ വായിക്കണം. അങ്ങനെ വായിക്കുമ്പോഴാണ് ഇതൊക്കെയും നമ്മുടെ ഉള്ളിൽ നിറയുക. ആത്മോപദേശ ശതകം അച്ഛനും അമ്മയും മക്കളും സഹോദരങ്ങളും മരുമക്കളും എല്ലാവരും കൂടി ഇരുന്ന് വായിക്കുമ്പോണ്ടാകുന്നൊരു സുഖമുണ്ട്. അതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ആത്മീയമായ അന്തരീക്ഷമുണ്ട്. അത് 1000 ക്ലാസ്സുകളിൽ കിട്ടില്ല. ഓരോ ശ്ലോകവും ഒരു ജീവിതമാണ്. അത് പായസത്തേക്കാൾ മധുരമുള്ളതാണ്, അത് മഞ്ഞിനേക്കാൾ കുളിരുള്ളതാണ്, അത് ഹൃദയത്തിൽ ഒരുപാടൊരുപാട് മുറിവുകൾ ഉണക്കാൻ മാത്രം പര്യാപ്തമായ ഔഷധമാണ്. അങ്ങനെ വീടുകളിലൂടെ നമ്മുടെ കുട്ടികൾക്കൊന്നും ശ്രീനാരായണ ഗുരുവിനോട് പ്രത്യേകിച്ച് വെറുപ്പൊന്നുമില്ല. പിന്നെന്താണ് ശ്രീനാരായണീയൻ എന്ന് പറഞ്ഞ് നടക്കുന്ന തൻ്റെ അച്ഛനെ കണ്ടിട്ടാണ് കുട്ടി ശ്രീനാരായണ ഗുരുവിനെ കാണുന്നത്. ആ അച്ഛനിലൂടെയാണ് അറിയുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനോടും കുട്ടിക്ക് ചിലപ്പോൾ വെറുപ്പൊക്കെ തോന്നിയെന്ന് വരും. അങ്ങനെയാണ്. അപ്പോൾ ഗുരുവിൻ്റെ പാഠങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കുമ്പോൾ തീർച്ചയായും ഒരു പുതിയ ലോകം, പുതിയ മനസ്സ്, പുതിയ അന്തരീക്ഷം, പുതിയ ജാലകം, പുതിയ ലോകം, പുതിയ ആകാശമൊക്കെ നമുക്ക് തുറന്നു കിട്ടുന്നതായിട്ട് അനുഭവപ്പെടും. അങ്ങനെയാണ്, പുതിയ ആകാശം തുറന്നു വരും. ഗുരു ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷകൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. ആ ഒരു ലോകത്തിലേക്ക് നിങ്ങളെല്ലാവരും പ്രവേശിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നല്ല സായാഹ്നം എനിക്ക് നൽകിയതിന് സംഘാടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇനി വേണമെങ്കിൽ നമുക്ക് അല്പനേരം സംവദിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.